ഹരേ Hare ഹരേ Krishna, ഹരേ Hare Krishna, ഹരേ കൃഷ്ണ Hare കൃഷ്ണ Krishna, Hare Hare, Hare ഹരേ Rama, Hare Rama, Rama Rama, Hare Hare, ഹരേ Hare Krishna, Krishna Krishna, Hare Hare, Hare ഹരേ Rama, Hare Rama, Rama രാമ Rama, രാമ Hare Hare, രാമ ഹരേ Hare ഹരേ Krishna, ഹരേ Krishna Krishna, Hare Hare, ഹരേ Hare ഹരേ Rama, Hare Rama, Rama രാമ Rama, Hare രാമ Hare, Hare ഹരേ Krishna, Krishna Krishna, Hare Hare, Hare Krishna, Hare Hare Krishna, Rama, Hare Krishna Rama, Krishna, Rama Hare Hare, Hare ഹരേ Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama. Hare Krishna Mataji, Hare Krishna Pranam. Thank you, Mataji. Hare Pranam, Krishna, Prabhuji. Hare Prabhuji. Krishna Pranam. എല്ലാവർക്കും പ്രണാമം. Hare Krishna. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാ കൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ പതിനാം പാവനിഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ, ഗുരുദേവിക്ക് ജയ, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്കിന്ന് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്കിന്ന് എത്രാമത്തെ 13ാമത്തെ അധ്യായം അല്ലേ? അപ്പൊ 12 കഴിഞ്ഞു. 12 കഴിഞ്ഞപ്പോ നമ്മള് ഏതാ കഴിഞ്ഞത്? ഭക്തിയോഗം. ഭക്തിയോഗത്തിന്റെ പാർട്ട് കഴിഞ്ഞ് ഇനി നമ്മള് നെക്സ്റ്റ് 13ാമത്തെ അധ്യായം തുടങ്ങുമ്പോ
ജ്ഞാനയോഗമാണ് തുടങ്ങുന്നത്. ജ്ഞാനയോഗത്തിലെ ആദ്യത്തെ ചാപ്റ്റർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം 13ാമത്തെ അധ്യായം. അപ്പൊ 13ാമത്തെ അധ്യായത്തിൽ പറയുന്നത് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ശരിക്കും നമുക്ക് കൂടുതൽ അറിവ് തരുന്നതാണ് ജ്ഞാനം, അല്ലെ? ജ്ഞാനം എന്ന് പറഞ്ഞതല്ലേ ജ്ഞാനയോഗം എന്ന് പറഞ്ഞപ്പോ. അപ്പൊ ഒന്നും കൂടെ നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഹരേ കൃഷ്ണ മാതാജി, നമ്മൾ എപ്പോഴും ഇങ്ങനത്തെ ഇസ്കോണിന്റെ എല്ലാറ്റിലും ദേവിയും ഭഗവാനും രണ്ടുപേരും കൂടി ഒരുമിച്ചാണുള്ളത്. എല്ലാത്തിലും അങ്ങനെയാണ് കണ്ടത്. അതെ അതെ, നമ്മള് സെപ്പറേറ്റ്, അതായത് നമ്മള് ഭക്തി എന്ന് പറയുമ്പോൾ ശരിക്കും എന്ന് പറയുമ്പോൾ രാധാറാണിയാണ് ശരിക്കും ഏറ്റവും കൂടുതൽ ഭക്ത എന്ന് പറയില്ല നമ്മൾ. ഇപ്പൊ നമ്മ ഗോപികന്മാർ എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതേ ലെവലിലാണ്. അപ്പൊ നമ്മൾ ഭക്തി ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കും. ഇസ്കോണിൽ ഏറ്റവും കൂടുതൽ ഭക്തി കൂടി ഉണ്ടാവും ഭഗവാന്റെ കൂടെ. അങ്ങനത്തെ ഒരു സങ്കല്പത്തിലാണ് പോണത്. രാധയും കൃഷ്ണനാണ് നമ്മളെ ഇത് വരുന്നത്. അതിന് എല്ലായിടത്തും നമുക്ക് രാധേനും കൃഷ്ണനും കാണാൻ പറ്റും. അത് പ്രേമാണ്, ഏറ്റവും കൂടുതൽ പ്രേമത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കണം ഭക്തിയിൽ. ഹരേ കൃഷ്ണ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോ അങ്ങനെയാണ് ചെയ്യേണ്ടത് അല്ലേ? ഭഗവാനെയും ദേവിയും കൂടിയും പ്രാർത്ഥിക്കും. അത് നമ്മളെ മന്ത്രം തന്നെ അതങ്ങനെയാണ്. ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോ ഹരേ എന്ന് പറഞ്ഞത് രാധാറാണിയാ. ഓ, മനസ്സിലായില്ലേ? അതാണ് ആ മന്ത്രത്തിൽ തന്നെ അത് ഉണ്ട്. അതായത് ഹരേ രാമ എന്ന് പറയുമ്പോഴോ, ഹരേ രാമ എന്ന് പറയുമ്പോഴോ അന്തരംഗ ശക്തിയാണ് അത്. ശക്തി അതാണ് ശരിക്കും ഭഗവാന്റെ. അപ്പൊ ഹരേ രാമ എന്ന് പറയുമ്പോഴോ ഹരേ രാമ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ തന്നെ നമ്മള് ഭഗവാനിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളത്, അല്ലെ? ഇത് ഭഗവാന്റെ ശക്തിയിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളത്. അപ്പൊ രാമ എന്ന് പറഞ്ഞ രാമന്റെ ശക്തി ഏതാണ്? സീതാദേവിയാണ്, അല്ലെ? അപ്പൊ കൃഷ്ണന്റെ സത്യഭാമയല്ലേ ഞാൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യഭാമയായാലും കൃഷ്ണനാക്കി എന്താണ് അവര് താഴ്ത്തിക്ക് ഇറങ്ങി വന്നിട്ടുള്ളതാണ് ശരിക്കും. അതായത് ഇവരൊക്കെ പെർമനന്റ് മുകളിലുള്ളവരാണ്. അവര് ഓരോ സമയത്ത് ഓരോ ഭൗതിക ലോകത്തിൽ അവതരിക്കണാണ്, അല്ലെ? അതുപോലെ തന്നെ സീതാദേവി തന്നെയാണ് രാധ. ദേവിമാരല്ലാതെ ഒന്നീന്നാണ് പിന്നെ വിസ്തരണങ്ങൾ വരുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി, അത് നമ്മള് ഒന്നിനല്ലേ ചെയ്യുന്നേ? എന്താ പ്രഭു? ഇത് കൃഷ്ണന്റെ വിസ്താരമാണല്ലോ രാധാറാണി. അപ്പൊ ഒന്നിനല്ലേ നമ്മള് എല്ലാതും ഒന്നിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. നമ്മൾ ആ ഒരു ഒറ്റ ശ്ലോകം ഈശാവാസി ഉപനിഷത്തിലെ ശ്ലോകം നമ്മളെ മൈൻഡിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഭക്തിയോഗത്തിൽ പറയുന്ന ഭക്തിയല്ല, വിസ്താരം വിഭൂതി യോഗത്തിലാണ് മൊത്തം കൃഷ്ണൻ തന്നെയല്ലേ ഫൈനലിൽ? അതെ, ഒന്നല്ലേ വിസ്തരിച്ച് വന്നിരിക്കുന്നത്. രാധാറാണി ഏതായാലും യോഗശക്തി തന്നെ. എല്ലാതും അതിൽ തന്നെയാണ്. ഭഗവാനാണ് ഫസ്റ്റ്, അതിൽ നിന്നാണ് എല്ലാം സ്റ്റാർട്ടിങ്. അതാണ് പൂർണ്ണമത്. ആ ഒരു ഒറ്റ ശ്ലോകം നമ്മൾ മൈൻഡിൽ ഉണ്ടായാൽ മതി. പിന്നെ എല്ലാതും വിസ്തരണങ്ങളാണ്. മനസ്സിലായി? നമ്മള് കൃഷ്ണനെയാണ് ബേസിക്കലി ആരാധിക്കുന്നത്. അതെ, ബേസിക്കലി ആരാധിക്കുന്നത് കൃഷ്ണനെയാണ് നമ്മൾ. പിന്നെ അതിന്റെ ബാക്കി എല്ലാതും അതിന്റെ വിസ്തരണങ്ങളാണ്. ഇപ്പൊ രാമനായാലും സീതയായാലും ലക്ഷ്മി ആണെങ്കിലും ഇപ്പൊ സത്യഭാമയാണെങ്കിലും ഏത് ലെവലുണ്ട്. ഇപ്പൊ ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റെപ്പ് ശ്രീകൃഷ്ണനാണ്. അതിനെ നെക്സ്റ്റ് എന്ന് പറയുമ്പോ ആ ശക്തി എന്ന് പറഞ്ഞതാണ് ശരിക്കും രാധ. ഹരേ കൃഷ്ണ പ്രഭു. അപ്പൊ നമ്മളിപ്പം ഭക്തിയോഗത്തിലൂടെ ചെയ്യുന്നത് പ്രത്യാഹാര സ്റ്റേജിലേക്ക് തന്നെയല്ലേ എത്തുന്നത്? ലാസ്റ്റ് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് ഭഗവാനിലേക്ക് പോവല്ലേ? അതെ, അതായത് ഇന്ദ്രിയങ്ങളെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭക്തിയാണ്. അപ്പൊ ഭക്തിയിലേക്ക് പോകുമ്പോ തന്നെത്താൻ ഇന്ദ്രിയങ്ങൾ കൺട്രോൾ ആയിക്കോളും. നമ്മൾ അതിനു വേണ്ടി സ്പെഷ്യൽ ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല. അതാണ് ഭക്തിയോഗത്തിന്റെ പ്രത്യേകത. നമ്മൾ അതിലേക്ക് നമ്മൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭക്തി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ അത് ഓട്ടോമാറ്റിക്കലി ആയിക്കോളും ഭഗവാൻ. പതുക്കെ നമ്മൾ അതിനു വേണ്ടി സ്പെഷ്യൽ അത് പറയില്ലേ, ബ്യൂട്ടി എന്ന് പറയില്ലേ, ശരിക്കും അതാണ് ഭക്തിയോഗം. സാധാരണക്കാർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. കാരണം അത് നമ്മളിൽ ഉള്ളിൽ ഉണ്ട്. അത് നമ്മൾ പതുക്കെ പുറത്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ മറ്റേ മായാവാദികൾ എന്ന് പറഞ്ഞില്ലേ, അവര് ചെയ്യുന്ന അഭ്യാസത്തിലൂടെയാണ്, നമ്മൾ ഭക്തിയിലൂടെ. അതല്ലേ വ്യത്യാസം? അതെ, അവര് അതിൽ തന്നെ കുറെ സംഭവം നമ്മള് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭക്തി, അതായത് ഭക്തി അല്ലെങ്കിൽ നമ്മളെ ആത്മീയത എന്ന് പറഞ്ഞ പല പല കാര്യങ്ങളുണ്ട്. നമ്മൾ കുറെ അതിലേക്ക് ഡീപ്പ് നമുക്ക് ആ കൺഫ്യൂസ് ആവും. മനസ്സിലായില്ലേ? മായാവാദം ഉണ്ട്, ശൂന്യവാദം ഉണ്ട്, പിന്നെ എന്തുകൊണ്ട് സംഖ്യാശാസ്ത്രം ഉണ്ട്. അങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. അത് നമ്മളെ ഹയർ ലെവലിൽ അവര് തമ്മിൽ ഡിസ്കഷൻ നടക്കണം. നമ്മൾ അതിലേക്ക് ഇപ്പൊ ആയിട്ടില്ല. മനസ്സിലായി? ഭഗവാനെ വ്യക്തിഗത രൂപത്തിൽ വേണോ അവ്യക്തിഗത രൂപത്തിൽ വേണോ, ശങ്കരാചാര്യരൊക്കെ തമ്മിലാണ് ഡിസ്കഷൻ. മനസ്സിലായി? ശങ്കരാചാര്യ ലെവലിലുള്ള കാര്യങ്ങളാണ് അതൊക്കെ. മനസ്സിലായി? അപ്പൊ
അത് പ്രഭുപാദസ്വാമി ശങ്കരാചാര്യനൊക്കെ വെച്ചിട്ട് പറഞ്ഞു. നമ്മൾ ശങ്കരാചാര്യർ പോയിട്ട് നമ്മൾ ആ ലെവലിൽ എത്ര താഴ്ന്ന ആലോചിച്ചാൽ മതി. അപ്പൊ അത് ഏറ്റവും ടോപ്പിൽ വരുമ്പോ, അതായത് ഭഗവാനെ കാണുന്നത്, അവര് പറഞ്ഞു ഭഗവാനെ കാണുന്നത്, ഞാൻ കാണാൻ ഉദ്ദേശിക്കുന്നത് ഭഗവാന്റെ ശ്യാമസുന്ദരൻ. അപ്പൊ പറഞ്ഞില്ല, എനിക്ക് അതല്ല ഇഷ്ടം, ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കണമാണ് ഇഷ്ടം, നമുക്ക് ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, നമ്മളെ സംഭവിച്ചു. മനസ്സിലായി? നമ്മളെ അവസ്ഥ അത്രയും താഴ്ന്നു. അത് അവര് തമ്മിൽ ഏറ്റവും ടോപ്പ് ലെയറിൽ വരുമ്പോഴുള്ള അവര് തമ്മിലുള്ള ഡിസ്കഷൻസ് ഉള്ളത്. മനസ്സിലായി? ഇപ്പൊ നമ്മൾ മായാവാദ സിദ്ധാന്തം ആയാലും നമ്മളൊന്ന്, അപ്പൊ ഏറ്റവും എളുപ്പം നമ്മൾക്ക് സംബന്ധിച്ച് ഏറ്റവും എളുപ്പം നമുക്ക് എല്ലാവർക്കും ഭക്തിയുണ്ട്. ആ ഭക്തി നമ്മൾ ഉയർത്താം. അതിന് ഏറ്റവും എളുപ്പമാണ് ഭക്തി ഏതാണ്. അതിന് പറഞ്ഞിട്ടുണ്ട് ലക്ഷ്യം ഏത് മാർഗം. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ അദ്ദേഹത്തിൽ പഠിച്ചത് എന്താണ്? അവ്യക്തിഗത രൂപത്തിൽ എന്നെ ആരാധിക്കാം, ഒരു കുഴപ്പമില്ല. മനസ്സിലായി? ഭഗവാൻ തന്നെ പറയുന്നത്. മനസ്സിലായി? എന്നെ ആരാധിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവര് അതുമ പിടിക്കും, എനിക്ക് അത് ഇഷ്ടം. മനസ്സിലായില്ല? അപ്പൊ അവര് തമ്മിലുള്ള കോമ്പറ്റീഷൻസ് അതൊക്കെ. മനസ്സിലായി? അവര് ഓരോ പല ശ്ലോകങ്ങൾ പറയും, ഇന്ന ശ്ലോകത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ ഇവര് പറയും ഇന്ന ശ്ലോകത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് അവര് പറയില്ലേ, ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ആണ് അവര് തമ്മിലുള്ളത്. അത് അവര് തമ്മിൽ ആ പ്രശ്നത്തിന്റെ അല്ല, അവര് തമ്മിൽ ആ ഭക്തി തന്നെ അവർ ഉയരേണ്ട മെത്തേഡുകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കണാണ് അത്. അപ്പൊ നമുക്കുള്ളത് ഭക്തിന്, ആ ഭക്തി നമ്മൾ ഡെവലപ്പ് ചെയ്യാം. അതിൽ ഏറ്റവും എളുപ്പം ഭക്തിയോഗം എന്നാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അത് തെറ്റല്ലെന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മറ്റേത്, അത് അഷ്ടാംഗയോഗമൊക്കെ നമുക്ക് ഉപയോഗിക്കാം, അതിനൊരു കുഴപ്പമില്ല. ആദ്യം പറഞ്ഞില്ല, ഓരോ സമയത്ത് ഭഗവാൻ ശങ്കരാചാര്യരായിട്ട് അവതരിച്ചു, ബുദ്ധനായിട്ട് അവതരിക്കുന്നത്, ഇതൊക്കെ ഓരോ കാലഘട്ടത്തിന്റെ കാര്യങ്ങൾക്കനുസരിച്ചാണ്. ആ സമയത്ത് ആ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഭഗവാൻ അല്ലെങ്കിൽ ബുദ്ധൻ എല്ലാവരും ശൂന്യതയിലാണെന്ന് പറയാണ്, ഒന്നുമില്ല. ഇത് തന്നെയാണ് ചാർവാകന്മാരെന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അത് പറഞ്ഞ അതിലേക്കൊന്നും നമ്മൾ പോകേണ്ട. ചാർവാകന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ സംഹിത അനുസരിച്ച് ഭഗവാൻ ഇല്ല എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. മനസ്സിലായില്ലേ? അതടക്കം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഭഗവാൻ ഹൃദയത്തിലായിരിക്കുന്നതെന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അങ്ങനെ പല രീതിയിലുണ്ട്. ഞാൻ നാരായണനും നീയും നാരായണൻ എന്ന് പറഞ്ഞുള്ള കൺസെപ്റ്റ് ഉണ്ട്. അങ്ങനത്തെ ഇപ്പോഴും ഉണ്ട് ഇവിടൊക്കെ, നമ്മള് ഇവിടെ അങ്ങനത്തെ ഭാഗവതത്തിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ, ഹൃദയത്തിലിരിക്കുകയാണ്. ഹൃദയത്തിൽ. അപ്പൊ നോക്കിയാ നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചു നോക്കിയേ. അപ്പൊ ഹൃദയത്തിൽ നാരായണനല്ലേ, അപ്പൊ ഞാനും നാരായണനാണ്. മനസ്സിലായില്ലേ? അപ്പൊ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും സംബോധന ചെയ്യണത് അങ്ങനത്തെ സമ്പ്രദായം ഉണ്ട് ഇപ്പോഴും നമ്മളെ നാട്ടിലുണ്ട്. ഇവിടൊക്കെ ഭുവനേശ്വരിലൊക്കെ അവരൊക്കെ വലിയ വലിയ ഗ്രൂപ്പുകൾ വന്നിട്ട്, ഓരോ സമ്പ്രദായത്തിന്റെ ഗ്രൂപ്പുകൾ വന്നിട്ട് അവര് തമ്മിൽ ഡിസ്കഷൻസ് നടക്കും. അപ്പൊ അതിൽ മാർഗമല്ലേ, ലക്ഷ്യമാണ് പ്രധാനം. അത് തന്നെ, അത്രേ ഉള്ളൂ കാര്യം. നാം പല മാർഗത്തിലേക്കും പോവാൻ നമ്മൾ ലക്ഷ്യമാണ് നമ്മളെ പ്രധാനം. ഓക്കെ. സാധാരണ ജനങ്ങൾക്ക് അവരുടെ സ്വപ്നത്തിലൊക്കെ ഭഗവാൻ വരാറുണ്ടോ? രേഷ്മ മാതാജി, സ്വപ്നത്തിലൊക്കെ ഭഗവാനെ നമ്മൾ കാണാറില്ലേ? അത് കാണാറുണ്ടാവും. ഭഗവാൻ നമ്മളിലേക്ക് അടുക്കുന്നതിന്റെ ലക്ഷണമാണോ അത്? തീർച്ചയായിട്ടും. ഭഗവാന് സ്വപ്നം കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവത്തിൽ അപൂർവമാണ്. ഭഗവാനൊക്കെ സ്വപ്നം കാണാന്ന് പറഞ്ഞാൽ നമ്മളെ സൗഭാഗ്യം കാണുന്ന കുട്ടിയാൻ മതി നമുക്ക്. ഭഗവാന് സ്വപ്നം കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സംശയമില്ല. അത് നല്ല കാര്യമാണ്. നമ്മൾ ഭഗവാനെ കാണാൻ നടന്നു നമ്മൾ അടുക്കണാണ്, അതിനൊരു സംശയമില്ല. അത് മാതാജി 100% വിചാരിച്ചോ? കണ്ടു ഞാൻ, അതുകൊണ്ടാണ് ചോദിച്ചത്. കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് കൂടുതൽ ഭഗവാനായിട്ട് അടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യാം. ഹരേഷ്ണ ഹരേഷ്ണ ഹരേഷ്, തീർച്ചയായിട്ടും അത് നല്ല ഭാഗ്യമാണ് അതൊക്കെ. ഓ നമോ ഭഗവതേ വാസുദേവായോ, നമോ ഭഗവതേ വാസുദേവായോ, നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, അതിനെപ്പറ്റി പറയണം. അർജുന വാച പ്രകൃതി പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ വേദമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറയണാണ്. പിന്നെ ഭഗവാൻ പറയണാണ്, ശ്രീ ഭഗവാനുവാച ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യദീയതേ ഏതത്തു വേദിത്യപ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്ധിതാ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞ ജ്ഞാനം ജ്ഞാനത്തെ വിഷയീഭവിക്കുന്ന ഇവയെ കുറിച്ച് അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ പരമദിവ്യോത്തമൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം എന്നത് ക്ഷേത്രം എന്ന് പറഞ്ഞു. ഇതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ഫസ്റ്റ് ഓരോ കാര്യം ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുക്കണം. അർജുനൻ ആദ്യം ചോദിക്കുന്നത് എന്താണ്? പുരുഷൻ,
പ്രകൃതി, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നു. 5 കാര്യങ്ങൾ ചോദിക്കുന്നു. ഒന്ന് പ്രകൃതി, 2 പുരുഷൻ, പിന്നെ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തെ വിഷയീഭവിക്കുന്നത്. അങ്ങനെ 3-5 കാര്യങ്ങൾ ചോദിക്കുന്ന അല്ല അർജുന ഭഗവാൻ ആദ്യം ഉത്തരം ശരീരത്തിന് ക്ഷേത്രം, ഇതറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ഇതറിയുന്നവൻ ആരാണ്? ആത്മാവ് അല്ലെ, അതാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ക്ഷേത്രമായി ക്ഷേത്രജ്ഞനുമായി. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം. ഇതിലെ ഡീറ്റെയിൽസ് ചെയ്തിട്ടില്ല, ഞാൻ ബുക്ക് ചെയ്യുന്ന തന്നെ പറയാം. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, അതിനിപ്പോ പറഞ്ഞത്. പ്രകൃതിക്ക് മേൽ ആധിപത്യം ശ്രമിക്കാൻ എത്രമാത്രം കഴിവുണ്ടതിനനുസരിച്ച് അയാൾക്ക് ഒരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. നമ്മൾക്ക് പറയില്ല, നമ്മൾ ഓരോ ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ഈ ജന്മം കിട്ടുന്നതും പഴയ ജന്മത്തിനനുസരിച്ചാണ് ഈ ജന്മം കിട്ടുന്നത് അല്ലെ. അപ്പോ നമ്മള് ഓരോ ജന്മത്തിൽ പല ആഗ്രഹങ്ങൾ ഉണ്ടാവും, പല കർമ്മങ്ങൾ അതിനുവേണ്ടി നമുക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടപ്പോൾ അതെന്തിനാ ചെയ്യുന്നത്? നമ്മൾ പ്രകൃതിയിൽ പല കാര്യങ്ങൾ നമ്മൾ എടുക്കണം അല്ലെ. നമുക്ക് ആഗ്രഹത്തിനനുസരിച്ച് ഓരോ കാര്യം പ്രകൃതിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ശരീരമാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് ആഗ്രഹം ദൈവിക ഗുണമുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ജന്മത്തിൽ നമുക്ക് അല്ലെങ്കിൽ അടുത്ത ജന്മത്തില് നമുക്ക് ദൈവിക ഗുണത്തിൽ, ഈ ജന്മന് ദൈവിക ഗുണം കിട്ടും, അടുത്ത ജന്മന് ദേവനിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. പിന്നെ ഓക്കെ, ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത് കഴിഞ്ഞു. 3-ാമത്തെ ശ്ലോകം വായിക്കാം. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞാനം യദജ്ഞാനം മദം മമ. ഹേ ഭാരതവംശ, ശരീരത്തിലെങ്കിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഇതിൽ നിന്ന് തന്നെ ക്ലിയർ കട്ട് ഭഗവാൻ പറഞ്ഞ് സർവ്വശരീരം കുടികൊള്ളുന്ന ഞാനും എന്ന് പറയുമ്പോ വേറൊരാൾ അവിടെ ഉണ്ട്, മനസ്സിലായ? അപ്പൊ അതാരാണ്? അതായത് നമ്മുടെ ജീവാത്മാവ്. അതിൽ കൂടെ ഞാനും നിലനിൽക്കുന്നു. അപ്പൊ അതാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ തന്നെ ക്ഷേത്രജ്ഞന്മാര് 2 പേരുണ്ട്. ഒന്ന് നമ്മുടെ ജീവാത്മാവ്, ഞാൻ എന്ന് പറഞ്ഞത്, അത് ക്ഷേത്രത്തെ കൺട്രോൾ ചെയ്യാണ്. പിന്നെ എന്തൊരു ഭഗവാൻ നമ്മളെ ക്ഷേത്രത്തെ കൺട്രോൾ ചെയ്യാൻ പറഞ്ഞാൽ ക്ഷേത്രത്തിന് വേണ്ടിയിട്ടുള്ള നമ്മളെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും ഭഗവാൻ തരുന്നുണ്ട്. ഭഗവാന്റെ സമ്മതമില്ലാതെ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്താണ്, ജീവന്റെ ആഗ്രഹം എന്താണ് അതിനനുസരിച്ച് ഭഗവാൻ ചെയ്തു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ഞാൻ. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞത് എന്താണ്? ഞാൻ എന്താകുന്നു, ഞാൻ ശരീരമാണോ, ഞാൻ ക്ഷേത്രമാണോ, അല്ലെങ്കിൽ ക്ഷേത്രജ്ഞൻ എന്താ, ഇതിനൊക്കെ പറ്റിയിട്ടുള്ള അറിവ്. ആ അറിവിനാണ് ജ്ഞാനം എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ പറ്റി അറിയാം. നമ്മള് ആത്മാവിനെ അറിയുമ്പോൾ എന്താണ്? നമ്മളെ ശരീരത്തിന് അറിയാം, ആത്മാവിനെ അറിയാൻ നേരം നമ്മൾ ആത്മീയിലേക്ക് കടക്കണം. അപ്പൊ അവൻ ലാസ്റ്റ് എവിടെ എത്തും? ആ ജ്ഞാനത്തിലേക്ക്. ആ ജ്ഞാനം എന്ന് പറഞ്ഞതാണ് ഭഗവാൻ. ഇതാണ് എന്റെ അഭിപ്രായം. ഓക്കെ. പിന്നെ ഇതിൽ 3-ാമത്തെ ഒരു കാര്യം കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ചിത്രകാരൻ, ചിത്രഫലകം, ചിത്രം എന്നിവ അതാത് നിലയിൽ തന്നെ കാണാൻ കഴിയണം. അതായത് നമുക്ക് ചിത്രകാരൻ, നമ്മൾ എന്തൊരു കാര്യം, നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ ഒരു ചിത്രം നമ്മൾ കാണുമ്പോൾ എന്താണ്, അതിന്റെ പിറകിൽ ഒരു ചിത്രകാരൻ ഉണ്ടാവും. ചിത്രഫലകം വേണം അല്ലെ. ചിത്രം വരയ്ക്കാൻ ഒരു സ്ഥലം വേണം, അവിടെ ചിത്രഫലകം വേണം. അതിൽ നിന്നാണ് ചിത്രം ഉണ്ടാവുന്നത്. അപ്പൊ ഇതാണ് പറഞ്ഞത്, ഇങ്ങനെയാണ് സൃഷ്ടിനെ പറ്റി പറയുന്നത്. അതിന്റെ പിറകിൽ ഒരാളുണ്ട്. നമ്മൾ ഒരു പിക്ചർ കണ്ടു കഴിഞ്ഞാൽ ആ പിക്ചർ തന്നെത്താനല്ല വരുന്നത് അല്ലെ. പിക്ചർ എന്നാണ് സൃഷ്ടി. നമ്മളിപ്പോ നമ്മളെല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കും. നമ്മൾ സൃഷ്ടിയാണ് അല്ലെ. എവിടെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള? ഭൗതിക പ്രകൃതിയിൽ. അതെവിടെയാണ്? അതിന് ചിത്രഫലകത്തെ ആയിട്ട് നമ്മൾ ഉദ്ദേശിച്ചത്. ചിത്രഫലകം വേണം. ഒരു പേപ്പറിലായിട്ട് നമ്മൾ പടം വരച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പൊ പടം എന്ന് പറഞ്ഞതാണ് നമ്മള്. ആ പേപ്പറാണ് ശരിക്കും പ്രകൃതി. പിന്നെ അതിന്റെ വരയ്ക്കുന്ന ആരാണ്? ഭഗവാൻ. അതാണ് ചിത്രകാരൻ, ചിത്രഫലകം, ചിത്രം. ബ്രഹ്മത്തെ കുറിച്ച് പൊതുവെ 3 ധാരണകളുണ്ട്. കർമ്മക്ഷേത്രം എന്നതിൽ പ്രകൃതി ബ്രഹ്മമാണ്. ജീവനും വ്യക്തിഗത ജീവാത്മാവും ബ്രഹ്മം തന്നെ. ആ ഭൗതിക പ്രകൃതി കീഴടക്കാൻ ശ്രമിക്കും. ഇവ രണ്ടിന്റെ നിയന്താവും ബ്രഹ്മം തന്നെ. അതാണ്. എന്നാൽ അദ്ദേഹം എത്ര യഥാർത്ഥ നിയന്താവ്. അപ്പൊ ഞാനത് കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മം എന്ന് പറഞ്ഞ ഒരു ജനറൽ ടേം ആണത്. അല്ലെങ്കിൽ സ്പെഷ്യൽ ഒന്നുമില്ല. അത് ഓരോ സമയത്തും അതിന്റെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ വേണമെങ്കിൽ നമ്മുടെ ആത്മാവ് എന്താണ്? നമുക്ക് ബ്രഹ്മം എന്ന് പറയാം. ഈ പ്രകൃതിനെ തന്നെ നമുക്ക് ബ്രഹ്മം എന്ന് പറയാം. അതുപോലെ തന്നെ പരമാത്മാവിനെ നമുക്ക് ബ്രഹ്മം എന്ന് പറയാം. കാരണം ഒരു ചൈതന്യമാണ് ശരിക്കും എല്ലാതും. നമ്മൾ അറിയാത്തതാണ്. നമ്മൾ പ്രകൃതി എന്ന് പറയുമ്പോഴും അതൊരു ചൈതന്യം തന്നെയാണ്. അത് വേറൊരു രൂപത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. അതാണ്. അല്ലാതെ ഭഗവാനിൽ നിന്നാണ് വരുന്നത് അല്ലെ. അപ്പൊ അതിന്റെ വെവ്വേറെ രൂപങ്ങൾ മാത്രമാണ് കാണുന്നത്. അപ്പൊ അവിടെ എല്ലാതും ബ്രഹ്മം തന്നെയാണ്. അതാണ് പറയുന്നത്.
അടുത്ത ശ്ലോകം. തക്ഷേത്രം യത്കരാര്യതശ്ചായത് സജയോ യത് പ്രവാസശ്ച തത്സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിനെ നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിനെ സ്വാധീനത, ഇവയെക്കുറിച്ച് ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കൂ. ഈ കർമ്മക്ഷേത്രം, അതായത് നമ്മളെ ശരീരം അല്ലെ, ഈ ശരീരത്തിന് നമുക്ക് പല മാറ്റങ്ങളും നമുക്ക് വന്നുകൊണ്ടിരിക്കും അല്ലെ. നമ്മളെ ശരീരത്തിന് പലതരം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും, അതേപോലെ തന്നെ പ്രകൃതിക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. കർമ്മക്ഷേത്രത്തെ കുറിച്ചുള്ളൊരു ജ്ഞാതാവുണ്ട്, കർമ്മക്ഷേത്രങ്ങൾക്ക് ഒരു ജ്ഞാതാവ് ഉണ്ടാവും. അതുപോലെ ജ്ഞാതാവിന്റെ സ്വാധീനത, അതായത് ഭഗവാനുണ്ട്. ഇതൊക്കെ പറ്റി ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം എന്നാണ് പറയുന്നത്. അല്ല, 5ാമത്തെ ശ്ലോകില് ഋഷി ബഹുദ ഗീതം ഛന്ദോഭിർവിവിധ പൃഥക് ബ്രഹ്മസൂത്രപദശ്ചൈവ ഹേതുമദ്ഭിർവിനശ്യതേ. പ്രവർത്തന മേഖലയും അതിന്റെ ജ്ഞാതാവിനെയും കുറിക്കുന്ന ജ്ഞാനം വിവിധ വൈദ്യകൃതികളിൽ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ചും വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിപ്പിക്കുന്നു. അപ്പൊ അതിൽ പറഞ്ഞത് പ്രവർത്തന മേഖലയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം. അതായത് നമുക്കറിയാം പ്രവർത്തന മേഖല എന്താണ്? പ്രകൃതിയാണ്. ആ പ്രകൃതിയെയും അതിന്റെ ജ്ഞാതാവാരാണ്? ഭഗവാനാണ്. അത് എല്ലാ വൈദിക കൃതികളിന്റെ ഉദ്ദേശം അതാണ്. ഭഗവാനുണ്ട്, പ്രകൃതിയുണ്ട്, അങ്ങനെയാണ് സൃഷ്ടികളൊക്കെ നടക്കുന്നത്. അതൊക്കെ ഋഷീശ്വരന്മാർ എന്നാണ് പറഞ്ഞവരാ. ഋഷീശ്വരന്മാർ എന്ന് പറഞ്ഞ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവരെന്തരം ഈശ്വരന് തുല്യമാണ്. അതാണ് ഈ ഋഷീശ്വരന്മാർ എന്നുള്ള വേർഡ് കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. വേദാന്ത സൂത്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. സൂത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? സൂത്രപ്പട്ടിക നമുക്കറിയാം അല്ലെ, സിമ്പിളായി നമുക്ക് ഷോർട്ട് കട്ട്, അതല്ലേ സൂത്രം. അപ്പൊ വേദത്തെ ഷോർട്ട് കട്ട് ആയിട്ട് പറയുന്നതാണ് വേദാന്ത സൂത്രം. അപ്പൊ അതില് കാര്യകാരണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പറയുന്നത്, അതില് പല ഇതുണ്ട്. തത്വമസി, അതൊക്കെ അതിൽ വരുന്നതാണ്. അതിൽ സിമ്പിൾ ആയിട്ട് ഒരു വേർഡാണ്, പക്ഷെ അതിന് അനവധി മീനിങ്ങൾ അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. അതാണ് അതിന് പറയുന്നത് നമ്മൾ വേദാന്ത സൂത്രം എന്ന് പറയും. തത്വമസിയായി, അതേപോലെ അഹം ബ്രഹ്മാസ്മിയായി, ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ ആ വേദത്തിന്റെ സൂത്രങ്ങളാണ്, സൂത്രവാക്യങ്ങൾ നമുക്ക് പറയാം. അപ്പൊ അത് നമ്മൾ ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ കാര്യം എന്താണെന്ന് മനസ്സിലാവും. വേദാന്ത സൂത്രം ദ്വൈത ഭാവത്തെ പറ്റി പൂർണ്ണമായി വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ദ്വൈതമുണ്ട്, അദ്വൈതമുണ്ട്, 2 ഭാവങ്ങളാണ് പറഞ്ഞത്. ദ്വൈതം എന്ന് പറഞ്ഞാൽ 1, അദ്വൈതം എന്ന് പറഞ്ഞാൽ 2. ഈ 2 ഭാവത്തെ പറ്റി പൂർണ്ണമായിട്ടും വിവരിക്കുന്നുണ്ട് നമ്മളെ വേദാന്ത സൂത്രത്തിൽ. ഞാനും നീയും മറ്റും വിവിധ ജീവിതങ്ങളും എല്ലാം ഭൗതിക ശരീരം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതീന്ദ്ര സത്തകളാണ്. അപ്പൊ നമ്മളെല്ലാവരും എന്താണ്? ശരീരം സ്വീകരിക്കുകയാണ് അല്ലെ. പക്ഷെ എന്താണ്? നമ്മൾ ബേസിക് ആയിട്ട് അതീന്ദ്രമായ ശക്തിയോളാണ്. അതായത് നമ്മള് ആത്മീയ ലോകത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ളതാണ്. നമ്മൾ അതിന് പിന്നെ ഭൗതിക ലോകത്തിലെ ശരീരം നമ്മൾ സ്വീകരിച്ചിട്ടുള്ളതാണ്. നമ്മുടെ കർമ്മഭേദങ്ങൾക്ക് അനുസരിച്ച് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ വശപ്പെട്ട് പതിതരായിത്തീരുന്നു. ഞാൻ പറഞ്ഞു, ഭൗതിക പ്രകൃതിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, നമ്മൾ തണുപ്പ് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് തണുപ്പിന്റെ ഡ്രസ്സ് ഇടണം എന്ന് പറഞ്ഞാൽ, ഭൗതിക ലോകത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ മാറും. അപ്പോൾ നമ്മൾ പതിതരായിത്തീരും. ചിലർ ഉത്കൃഷ്ട തലങ്ങളിലൊന്ന്, ചിലർ താഴ്ന്ന തലങ്ങളിലും 2 അജ്ഞാനത്താൽ നിലനിൽക്കുന്നു. എണ്ണമറ്റ് ജീവവർഗത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പൊ അത് പറയണമെന്ന് വെച്ചാൽ എന്താണ്? പലവർക്കും പല ലെവലിലായിരിക്കും. ചിലവര് കുറച്ച് താഴ്ത്തിറങ്ങും, ചിലപ്പോൾ പറഞ്ഞില്ല പാതാളത്തിലായിരിക്കും, ചിലപ്പോൾ ഭൂമിയിലായിരിക്കും, ചിലപ്പോൾ ഉന്നത ലോകങ്ങളിലായിരിക്കും. അവര് 2 പേരും എന്താണ്? ഭൗതിക ലോകത്തിൽ എല്ലാവരും അജ്ഞതയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അങ്ങനെയാണ് എണ്ണമറ്റ ജീവവർഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ ഇനി 54 ലക്ഷം ജീവവർഗങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അതില് നമുക്കറിയാം ഇതൊക്കെ എവിടെയാണ്? നമ്മുടെ ഭൂമിയിൽ മാത്രമേ, എല്ലായിടത്തും കൂടിയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അതിൽ തന്നെ 4 ലക്ഷം എന്തൊരു മനുഷ്യവർഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. 4 വർഷം, പിന്നെ അതുപോലെ 9 ലക്ഷം ഉരകങ്ങൾ, പിന്നെ അങ്ങനെ അതിന്റെ ഒരു കണക്കുണ്ട് ശരിക്കും. അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് ഒരു ചോദ്യം, ഈ 4 ലക്ഷം മനുഷ്യവർഗങ്ങൾ, ഈ 4 ലക്ഷം മനുഷ്യവർഗങ്ങൾ ഏതൊക്കെയാ? നമ്മളെ സംബന്ധിച്ച് മനുഷ്യനൊന്നുള്ളൂ അല്ലെ. നമ്മളെല്ലാവരും മനുഷ്യരുണ്ട്. പിന്നെ ഇതിന് 4 ലക്ഷം മനുഷ്യ എന്ന് പറയുമ്പോൾ എങ്ങനെ, അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ത്രിഗുണങ്ങളിൽ പെട്ടവരാണ്. ത്രിഗുണങ്ങളിൽ പെട്ടവർ. അത് നിങ്ങൾക്ക് നാളേക്കുള്ള എക്സ്പീരിയൻസ് ഹോംവർക്ക് നാളെ പറയാം. നിങ്ങൾ ഇപ്പോഴത്തെ കാലത്ത് AI ടൂൾസ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ സ്റ്റഡി ചെയ്തിട്ട് പറയാം നാളേക്കുള്ള ഹോംവർക്ക്. ഓക്കെ. 4 ലക്ഷം മനുഷ്യവർഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ ഇതൊക്കെ എന്താണ്? ഈ 4 ലക്ഷം മനുഷ്യവർഗങ്ങൾ, നമ്മളെല്ലാവരും മനുഷ്യരുണ്ട് അല്ലെ. അപ്പൊ പിന്നെ എങ്ങനെ നമ്മൾ തിരിക്കാൻ പറ്റാതിന്? അത് നിങ്ങൾക്കുള്ള
ഹോംവർക്ക് നാളെ ചെയ്യാൻ ശ്രമിക്കുക. ആരെങ്കിലും ഒരാളെങ്കിലും ആൻസർ പറയാൻ ശ്രമിക്കുക. ഹരേകൃഷ്ണ ഒന്ന് ട്രൈ ചെയ്തിട്ട്. ഓക്കെ. പിന്നെ ഇതിൽ പറയുന്നത് ഹരേകൃഷ്ണ കർമ്മത്തിനനുസരിച്ചിട്ടുള്ള മനുഷ്യവർഗങ്ങളാണ്. അത് ശരിക്കും ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് പറ. ഹോംവർക്ക് അല്ലേ, ഞങ്ങൾക്ക് ഒരു ദിവസത്തെ ടൈം ഉണ്ട്, നിങ്ങളൊന്ന് ഹോംവർക്ക് ചെയ്തിട്ട് പോയോ. ഓക്കെ, അത് നാളെ ഡിസ്കസ് ചെയ്യാം. മൈൻഡിലും ടൈം ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാതെ. പിന്നെ ഇതിൽ പറയണത് വെച്ച് കഴിഞ്ഞാല് കർമ്മരംഗമെത്ര ക്ഷേത്രം. നമ്മൾ എന്താണ്, നമ്മൾ ഈ ക്ഷേത്രം കൊണ്ടാണ് നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ക്ഷേത്രമില്ല, ശരീരമില്ലെങ്കിൽ നമുക്ക് ഇതൊന്നും ചെയ്യാനും പറ്റില്ല. അതാണ് കർമ്മരംഗമെത്ര ക്ഷേത്രം. ക്ഷേത്രജ്ഞരായിട്ട് 2 തരത്തിലുണ്ട്, വ്യക്തിഗത ജീവസത്വവും പരമാത്മാ. അപ്പൊ നമ്മുടെ ഉള്ളില് ആത്മാവുണ്ട് അല്ലെ, ആത്മാവിന്റെ കൂടെ ആരുണ്ട്, പരമാത്മാവുണ്ട്. അപ്പൊ 2 ആത്മാക്കളുണ്ട് നമുക്ക് പറയാം. നമ്മൾ ജീവാത്മാവ് ഒന്ന്, പക്ഷെ പരമാത്മാവ് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ നമ്മളെ കൂടെ ഏത് സമയത്തും ഉണ്ടാവും. അതാണ് പരമാത്മാവ് നമ്മളെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ബ്രഹ്മപുച്ഛ പ്രതിഷ്ഠ, തൈത്തിരോപനിഷത്ത് ഭഗവത് ശക്തിയുടെ ഒരു ആവിഷ്കാരമാണ് എന്ന് പറയുന്നത്. അതായത് നമ്മളെ എങ്ങനെയാണ് നമ്മളെ ശരീരത്തെ നിർമ്മിച്ചിരിക്കുന്നുള്ള രീതിയിലുള്ള ഒരു കൺസെപ്റ്റ് ആണ് തൈത്തിരോപനിഷത്തിൽ ബ്രഹ്മപുച്ഛ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതായത് ഭഗവതിച്ചയുടെ ഒരു ആവിഷ്കാരം അന്നമയം എന്നത്, അന്നത്തെ ആശ്രയിക്കുന്ന ജീവിതം, ഭൗതികയിലുള്ള പരമപുരുഷ സാക്ഷാത്കാരമാണിത്. അപ്പൊ ആദ്യത്തെ ലെവലില് നമുക്കൊരു ശരീരം അല്ലെ, ഒരു ശരീരം നമ്മളെ ചുറ്റും കാണുന്നത് ശരീരം, അത് അന്നമയാണ്. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതോടുകൂടിനെ ആ ശരീരം നിലനിൽക്കണത് അല്ലെ. നമ്മൾ ഭക്ഷണം ഇല്ലെങ്കിൽ ശരീരം ഇല്ല, ആ കഴിഞ്ഞതോടുകൂടി. അപ്പൊ ആ ശരീരം പറഞ്ഞത് അന്നാണ് അല്ലെ, അതാണ് അന്നമയം എന്ന് പറഞ്ഞു. അടുത്ത ലെവൽ, ഫസ്റ്റ് ലെവല്. അത് കഴിഞ്ഞ് അടുത്തത് എന്താ പറഞ്ഞത്, അന്നത്തെ ആശ്രയിക്കുന്ന ജീവിതം. അതാണ് നമ്മളെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ശരീരം അന്നത്തെ ആശ്രയിച്ചിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് അന്നമാണ്. വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കണം അല്ലെ, വെള്ളം നമ്മൾ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതേവരെ അത് വെള്ളമാണ്. പക്ഷെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായി, ആ വെള്ളം നമ്മളായി മാറുന്നു അല്ലെ. അത് പിന്നെ നമ്മളാണ്. ആ വെള്ളം പുറത്തിരിക്കുമ്പോ എന്താണ്, ഒരു ഗ്ലാസ്സിൽ വെള്ളം ഇരിക്കണം അല്ലെ, ആ വെള്ളം എടുത്ത് അത് പുറത്തിരിക്കുമ്പോ വെള്ളമാണ്, പക്ഷെ അതെടുത്ത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമ്മളായി മാറുന്നു. അതാണ് അന്നമയം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് അന്നത്തെ ആശ്രയിക്കുന്ന, പിന്നെ ഭൗതികതയിലുള്ള പരമ്പുരുഷ സാക്ഷാത്കാരമാണിത്. അത് അടുത്ത ഫസ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ അന്നമയം. പിന്നെ പ്രാണമയം, അന്നമയത്തിന് സാക്ഷാത്കാരത്തിനപ്പുറം നമുക്കൊരു പ്രാണനുണ്ട്, ഒരു ജീവനുണ്ട്, ആ കൺസെപ്റ്റിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്, പിന്നെ അന്നമയ സാക്ഷാത്കാരത്തെ നിരുപേക്ഷ ജീവലക്ഷണങ്ങൾ അഥവാ ജീവനുള്ള രൂപത്തെ സാക്ഷാത്കരിക്കാം. നമുക്ക് ശരീരം കിട്ടി, പിന്നെ നമുക്ക് ജീവൻ കിട്ടി, നമുക്ക് പിന്നെ എന്താണ്, നമുക്ക് രൂപം കിട്ടണം. നമ്മൾ എങ്ങനെയാണ് നമ്മൾ സൃഷ്ടി നടക്കുന്നുള്ള ഒരു ചെറിയൊരു കാര്യമാണ് പറഞ്ഞത്. നമുക്ക് ആദ്യം ശരീരം കിട്ടി, പിന്നെ നമുക്ക് പ്രാണൻ കിട്ടി, പിന്നെ നമുക്ക് എന്താണ് ജീവലക്ഷണങ്ങൾ നമ്മൾ കാണിക്കാൻ തുടങ്ങും. അതാണ് അടുത്തത് അന്നമയ സാക്ഷാത്കാരത്തെ നിരുപേക്ഷ തത്വത്തെ ജീവലക്ഷണം അഥവാ ജീവൻ രൂപങ്ങളിൽ സാക്ഷാത്കരിക്കാം. നമ്മൾ ഏത് ജീവിയാണെങ്കിലും ആ ജീവിയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു. ജ്ഞാനമയത്തിലാവുമ്പോൾ ജീവലക്ഷണങ്ങൾക്കപ്പുറം, അപ്പൊ ഇതിന് ജീവലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു. ജ്ഞാനമയത്തിലാവുമ്പോൾ ജീവലക്ഷണങ്ങൾക്കപ്പുറം വിചാരം, വികാരം, ഇച്ഛ എന്നിവിടെ സാക്ഷാത്കാരമായി. അപ്പൊ നമുക്ക് എന്താണ്, ശരീരം കിട്ടി, നമ്മൾ ശരീരത്തിന്റെ ലക്ഷണങ്ങളൊക്കെ തുടങ്ങി. അപ്പോഴാണ് അടുത്ത ലെവൽ വരുന്നത്, നമുക്ക് വിചാരം, വികാരം, ഇച്ഛ എന്നീ ലക്ഷണങ്ങളിലേക്ക് നമ്മൾ കടക്കണം. ആണ് ജ്ഞാനമയം എന്ന് പറഞ്ഞത്. പിന്നെ വിജ്ഞാനമയം എന്ന് പറഞ്ഞാൽ ബ്രഹ്മ സാക്ഷാത്കാരം. അതായത് നമ്മളിലുള്ളിൽ എന്തുണ്ട്, ആത്മാവുണ്ട് എന്നുള്ള സംഗതി നമുക്ക് മനസ്സിലാവുന്ന ഒരവസ്ഥ, അതാണ് വിജ്ഞാനമയം. ഇതിൽ മനസ്സും ജീവലക്ഷണവും ജീവസത്തിൽ നിന്ന് വിഭിന്നങ്ങളായി അറിയപ്പെടുന്നു. അപ്പൊ ഇവിടെ എത്തുമ്പോൾ ഈ ആത്മാവ് അല്ലെങ്കിൽ നമ്മളെ മനസ്സും ജീവലക്ഷണങ്ങളും രണ്ടാണ് അല്ലെ. ആത്മാവ് വേറെ, ശരീരം വേറെ, ഇതാണ് കാര്യം. പിന്നെ അടുത്തത് എന്താണ്, സർവകൃഷ്ണ അടുത്തതാണ് ആനന്ദമയം, പരമാനന്ദ സാക്ഷാത്കാരം. നമ്മളിത് രണ്ടാണെന്ന് ആദ്യം മനസ്സിലാക്കി പിന്നെ ആത്മാവിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ആനന്ദമയം. അവിടെ നിന്നിട്ട് നമുക്ക് ആനന്ദം സ്റ്റാർട്ടാവും. എവിടെ, ആത്മാവിലേക്ക് നമ്മൾ എത്തുമ്പോ. അത് കഴിഞ്ഞ് അടുത്തതാണ് പരമാനന്ദ സാക്ഷാത്കാരം. പരമാനന്ദ സാക്ഷാത്കാരാണ് അല്ലെങ്കിൽ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇതാണ് എന്താണ്, ഇത് പരമാനന്ദ സാക്ഷാത്കാരം, അതായത് ശരിക്കും ഭഗവാനായിട്ട് കണക്ട് ചെയ്യണം. അപ്പോഴാണ് പരമാനന്ദ സാക്ഷാത്കാരം. അപ്പൊ ഈ എങ്ങനെ രീതിയിലാണ് നമ്മൾ പോണത്. ഇത് ഏതാ പറഞ്ഞിട്ടുള്ളത്, തൈത്തിരോഹിത ഉപനിഷത്ത് എന്ന് പറഞ്ഞ ഒരു ഉപനിഷത്തുണ്ട്, അതിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ ഉപനിഷത്തുകളിനെ കോട്ട് ചെയ്യണം പല കാര്യങ്ങൾ. നമ്മൾ എല്ലാം താത്വികമായിട്ടുള്ള അല്ലെങ്കിൽ തത്വജ്ഞാനം പറഞ്ഞു തരുന്നത് എല്ലാതും
ഉപനിഷത്തുകളാണ്. അപ്പൊ നമ്മളെ ശരീരത്തിന്റെ ഒരു ഘടന, അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ ആനന്ദ ലെവലിലേക്ക് എത്തുന്നത്, അതിലൊരു ട്രാക്ക് എന്ന് പറഞ്ഞത്. അത് ശരീരം, പിന്നെ നമുക്ക് പ്രാണം, അതായത് ശരീരം നിലനിർത്തേണ്ട പ്രാണം കിട്ടും. അപ്പൊ പ്രാണം എന്ന് പറയുമ്പോൾ തന്നെ ആത്മാവും പ്രാണനും സത്യം പറഞ്ഞ ചെറിയ ഡിഫറൻസ് ഉണ്ട്. പഞ്ചപ്രാണനുണ്ട്. ഈ പഞ്ചപ്രാണത്തിന്റെ ഉള്ളിലാണ് ആത്മാവ് എന്നുള്ള ശക്തി വരുന്നത്. അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് മനസ്സിലാക്കുന്നത്. കാരണം പ്രാണൻ, അതായത് 5 പ്രാണനുണ്ട്. അതില് പൊങ്ങിക്കെടുക്കാന്ന് പറയുന്നത്, വായിൽ പൊങ്ങിക്കെടുക്കുന്ന പോലെ ആത്മാവ് പൊങ്ങിക്കെടുക്കാന്ന് പറയുന്നത്. അങ്ങനെയാണ് അതിന്റെ. അത് പ്രാണമയം. പിന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവണം, ജീവലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. ആ ജീവലക്ഷണങ്ങളിൽ നിന്ന് പിന്നെ നമുക്ക് വിചാരം, വികാരം, ഇച്ഛ അങ്ങനത്തെ ഉള്ള അവസ്ഥയിലേക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ എന്താണ്, അതിൽ നിന്ന് വീണ്ടും അറിയുമ്പോഴാണ് നമ്മൾ ആത്മാവിനെ പറ്റി മനസ്സിലാക്കുന്നത്. അപ്പോൾ എത്തുമ്പോൾ ആനന്ദമായിട്ട് നമ്മൾ പരമാനന്ദ ലെവലിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെയാണ് ആ സ്ട്രക്ചർ നമ്മുടെ, അത് സൃഷ്ടിയുടെ ആ സ്ട്രക്ചർ അതാണ്. പ്രഭു, പഞ്ചമയ കോശം. പഞ്ചമയ കോശം എന്ന് പറഞ്ഞത് ബ്രഹ്മപുച്ഛ പ്രതിഷ്ഠ, തൈത്തിരോപനിഷത്ത്. ഹരേഷ്മ. അടുത്ത ശ്ലോകം. മഹാഭൂതനഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശകം ച പഞ്ചേന്ദ്രിയ ഗോചരഃ ഇച്ഛാദേശ സുഖം ദുഃഖം തേജദന ധൃതി ഏതക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയങ്ങൾ, രോഗദോഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനമായി വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് ക്ഷേത്രം, എന്താണ് ശരീരം? ശരീരം എന്ന് പറഞ്ഞ പഞ്ചഭൂതം മാത്രം കൊണ്ടുള്ളതല്ല, അതിൽ പല കാര്യങ്ങൾ വേറെയുണ്ട്. അപ്പൊ അതിന് പറഞ്ഞത് അതിൽ വരുന്നതാണ് മനസ്സായാലും. അപ്പം നമ്മൾ ജനറൽ ആയിട്ട് പറയാം പഞ്ചഭൂതങ്ങൾ, അത് 5 അതിൽ ആൾറെഡി ആണ്. നമ്മുടെ ശരീരം എന്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്? പഞ്ചഭൂതം കൊണ്ടെന്ന് പറയാം നമുക്ക്, അല്ലെ? അപ്പൊ പഞ്ചഭൂതം കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് മിഥ്യാഹങ്കാരം, ബുദ്ധി, അവക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയം. അപ്പൊ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത്രയും ശ്രദ്ധിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ ശരീരം പഞ്ചഭൂത നിർമ്മിത, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയാ, സ്ഥൂല ശരീരം എന്ന് പറയും, അല്ലെ? അപ്പൊ സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ വേറെ അടുത്തൊരു ശരീരങ്ങളുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്. അതിന് സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം കൂടിയിട്ടുള്ളതാണ് ശരിക്കും ക്ഷേത്രം, അല്ലെങ്കിൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അതിൽ തന്നെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോഴാണ് ഇന്ദ്രിയങ്ങള്, അതേപോലെ തന്നെ രാഗദ്വേഷങ്ങള്, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ഇതൊക്കെ അതിൽ കൂടെ വരുന്നതാണ്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മള് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ ഒരിക്കലും ആത്മാവ് ടച്ച് ചെയ്തിട്ടില്ല. ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളും അതിന്റെ ലക്ഷണങ്ങളും ഒക്കെ, അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളും ഇതൊക്കെ കൂടി വരുന്നതാണ് ക്ഷേത്രം. അപ്പൊ ഒരിക്കലും അവിടെ ആത്മാവ് വന്നിട്ടില്ല. അങ്ങനെ ഇത് നമ്മൾ ഈ കാര്യങ്ങളെല്ലാതും കൂട്ടി നോക്കുമ്പോൾ നമുക്ക് 24 കിട്ടും. അതായത് ഇതില് പഞ്ചഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അങ്ങനെ 5 എണ്ണായി. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, അത് ജ്ഞാനേന്ദ്രിയങ്ങൾ, പിന്നെ ശബ്ദം, കാല്, കൈകൾ, ബുദ്ധം, ഉൽപ്പന്നേന്ദ്രിയം, ഇങ്ങനൊക്കെ എല്ലാം കൂട്ടി വരുമ്പോൾ പിന്നെ ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, ഇങ്ങനെ എല്ലാം കൂട്ടുകൂട്ടുമ്പോൾ 24 വരും. ഈ 24 കാര്യത്തെ പറ്റി പഠിക്കണാണ് ശരിക്കും സാഖ്യശാസ്ത്രം എന്ന് പറയുന്നത്. 24 മൂലകം കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് വരുന്നതാണ് അടുത്ത. അപ്പൊ ഇത്ര 24 കാര്യവും എന്താണ്? ശരീരത്തെ സംബന്ധിക്കുന്ന കാര്യം മാത്രമാണ്. 25ാമത്തതാണ് ശരിക്കും ആത്മാവും, 26ാമത്തതാണ് പരമാത്മാവും. അങ്ങനെയാണ് വരുന്നത്. അപ്പൊ അതിന് പറഞ്ഞ് നമ്മൾ 24 മൂലകങ്ങളെ പഠിക്കുക. അതാണ് ജ്ഞാനയോഗത്തിൽ വരുന്നത്, അല്ലെങ്കിൽ സാഖ്യയോഗത്തിൽ വരും. അത് പഠിച്ചിട്ട് അവർക്ക് മനസ്സിലാവും എന്താ അൾട്ടിമേറ്റ് ആത്മാവുണ്ട്, ആത്മാവിലേക്ക് കടക്കും, പിന്നെ പരമാത്മാവിലേക്ക് കടക്കും. അതാണ് പറഞ്ഞത്, ജ്ഞാനമുള്ളവന് വളരെ ജന്മങ്ങൾ വേണ്ടി വരും. നമ്മൾ അതിന് വേര് അന്വേഷിച്ചിട്ട് വെള്ളമൊഴിക്കുന്നതും നമുക്ക്, അല്ലെങ്കിൽ വേരിലേക്ക് ഡയറക്റ്റ് വെള്ളമൊഴിക്കുക. അതാണ് ഭക്തിയോഗം. ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ അന്വേഷണമാണ്. അടുത്ത ശ്ലോകം. നമുക്ക് ഇന്നലത്തെ ഇന്നലെ ക്വസ്റ്റ്യൻസ് ഇട്ടുണ്ടായിരുന്നില്ല, നമുക്കത് നോക്കിയല്ലോ. ഒന്ന് 12ാമത്തെ അധ്യായത്തിന്റെ നോക്കിയിരുന്ന ആരെങ്കിലും? അപ്പൊ നോക്കിയാലോ നമുക്ക് ക്വസ്റ്റ്യൻസ്. എത്രയായി? 7 ശ്ലോകം. 3 ക്വസ്റ്റ്യനേ ഉള്ളായിരുന്നു. 3 ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് എക്സാം വെക്കണ്ടേ? എന്ന് വെക്കണം, എന്ത് ചെയ്യണം പ്ലാൻ? പറ നിങ്ങള്. 5-6 ദിവസം കഴിയിട്ടുള്ളൂ. 6 ദിവസം വേണോ? 6 ദിവസം വേണോ ബുക്ക് വായിക്കാൻ?
ട്യൂഷൻ ഉണ്ടായിരിക്കും. വായിച്ചില്ല. ട്യൂഷൻ ഉണ്ടായിരിക്കും. അടുത്ത ശനിയാഴ്ച. അടുത്ത ശനിയാഴ്ച. ഓക്കെ, മാതാജി ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ മാതാജി. അത് ഓരോ അധ്യായം വായിക്കുമ്പോഴും കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കാൻ വരിക. അപ്പൊ അത് നോട്ട് ചെയ്ത് വെക്കും. ഞാൻ അതമ്മ ആദ്യമേ തന്നെ പറഞ്ഞത്, നമ്മൾ ക്ലാസ് എടുക്കുന്നതിന് മുന്നേ നിങ്ങളൊന്ന് വായിക്കണം എന്ന് പറയേണ്ട കാരണം അതാണ്. നിങ്ങൾ വായിക്കുമ്പോ അത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ആ ഡൗട്ടുകൾ ചോദിക്കുമ്പോ നമ്മൾ, അല്ലാണ്ട് നമുക്ക് എല്ലാ പോയിന്റ് ടു പോയിന്റ് നമുക്ക് ക്ലാസ് എടുത്തു കഴിഞ്ഞാല് ഇല്ല, ക്ലാസ് കഴിയില്ല. ഇപ്പൊ തന്നെ സ്ലോ ശനിയാഴ്ച പരീക്ഷയാണോ പ്രഭു? ആ പരീക്ഷിച്ച് വെക്കാന്ന് പറയണേ. ശനിയാഴ്ച വെച്ചാൽ കുഴപ്പമുണ്ടോ മാതാജി? ഇല്ല, എനിക്ക് കുഴപ്പമില്ല. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ശനിയാഴ്ച നമുക്ക് പ്ലാൻ ചെയ്യാം കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. ശനിയാഴ്ച എക്സാം. എല്ലാവരും അത് കറക്റ്റ് ആയിട്ട് വായിച്ച്, കൂടുതലും ഞാൻ ഇതിന്നായിരിക്കും ക്വസ്റ്റ്യൻ ഇടാം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ. എന്നാൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഔട്ട് ഓഫ് സിലബസ് ഇടും. അതായത് ബുക്ക് വായിച്ചിട്ട് ആൻസർ കിട്ടേണ്ട രീതിയിൽ. അപ്പൊ ബുക്ക് എല്ലാവരും വായിക്കണം. ഓക്കെ, നമ്മളെ ക്വസ്റ്റ്യൻസ് പറഞ്ഞിരിക്കുക ഏതൊക്കെയാണ്. ഫസ്റ്റ് 12ാം അധ്യായത്തില് യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നവർ ആരാണ്? ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ മനസ്സിനെ ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പൂർണ്ണത കൈവരിച്ചവർ. കറക്റ്റ്. കാരണം അപ്പൊ അൾട്ടിമേറ്റ് നമ്മൾ എവിടെ എത്തേണ്ടത്? ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിൽ തന്നെ നമ്മൾ എത്തണമെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. അത് ഏത് അധ്യായമാണ്? 12ാമത്തെ അധ്യായം. അത് ഏതാണ്? ഭക്തിയോഗം. ആ ചാപ്റ്റർ തന്നെ ഭക്തിയോഗമാണ്. അപ്പൊ ഭക്തിയിൽ നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ വ്യക്തി രൂപത്തെ ആരാധിക്കണമെന്ന് ഭഗവാൻ ആ ശ്ലോകത്തിൽ, ഏതാമത്തെ ശ്ലോകം അത്? രണ്ടാമത്തെ ശ്ലോകത്തിൽ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നു. നമുക്ക് ഭക്തിയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിൽ അത് പരിശീലിക്കാം. അത് നമ്മൾ അടുത്തതിൽ വരുന്നുണ്ട്. ആർച്ച വിഗ്രഹം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാന്റെ തന്നെ അവതാരം. അതെ, ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഭൗതികമായിട്ടുള്ള അവതാരം. ഭൗതിക ലോകത്തിലേക്ക് ഭഗവാൻ തന്നിട്ടുള്ള അവതാരമാണ് ആർച്ച വിഗ്രഹം. അതിനൊരു ഇത് പറഞ്ഞിട്ടുണ്ട്, ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്. അറിയാം? ആർച്ച വിഗ്രഹത്തിനെ പറ്റി നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പ്രഭാസ്വാമി ഭാവാർത്ഥത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ഒരു ഉദാഹരണം. തപാൽപ്പെട്ടിയുടെ ആണോ? അത് തന്നെ, തപാൽ പെട്ടി. ഹരേഷ്ണ താങ്ക് മാതാജി. അല്ലെങ്കിൽ ഇപ്പം ഹരേ കൃഷ്ണ. പറയൂ പ്രഭുജി. ഇപ്പൊ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ടവരെ ഫോട്ടോയില് ഒരാള് വല്ല എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടൂലല്ലോ. വല്ല തുപ്പയോ ഇപ്പൊ നമ്മുടെ അച്ഛന്റെയോ ആരെങ്കിലും വെച്ചുവരെ നമ്മൾ അതിൽ ആരെങ്കിലും വന്നിട്ട് നിന്ദിച്ചാൽ നമ്മൾ സഹിക്കൂലല്ലോ. ഇല്ല, അതുപോലെ ആവുമല്ലോ. അതുപോലെ എനിക്ക് മനസ്സിലായില്ല, ചോദ്യം മനസ്സിലായില്ല പ്രഭുവിന്റെ. അല്ല, ഉപമ പറഞ്ഞില്ലേ, തപാൽ പെട്ടി. അതിൽ കത്ത് പോസ്റ്റ് ചെയ്ത് നമുക്ക് എത്തേണ്ടത് എത്തും. അതുപോലെ ഈ ഉപമയും കൂടി പറയാലോ. അപ്പൊ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരുടെ ഫോട്ടോയിൽ ആരെങ്കിലും വന്ന് തുപ്പയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണിച്ചു കൂട്ടി നമുക്ക് ഇഷ്ടപ്പെടൂലല്ലോ. ഇഷ്ടപ്പെടൂല. അപ്പൊ അങ്ങനെ ഒരു ഉപമയും കൂടി പറഞ്ഞോളൂ ഇതിന്. ഇല്ല, അതെങ്ങനെ ഉപമ ശരിയാവില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഇത്രേ ഉള്ളൂ. ഭഗവാൻ ആർച്ച വിഗ്രഹമാണ്. ഭഗവാൻ ഭൗതിക ലോകത്തിൽ എങ്ങനെയാണ് വന്നിട്ട് നമുക്ക് ഭഗവാൻ ആരാധിക്കാൻ വേണ്ടി ഭഗവാൻ തന്നിട്ടുള്ളതാണ് ഈ ആർച്ച വിഗ്രഹം എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് നേരിട്ട് അങ്ങനെ ആ ലെവലിലേക്കൊന്നും എത്താത്ത കാരണം കൊണ്ട് നമ്മൾ ആർച്ച വിഗ്രഹത്തിലൂടെ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കണം. അത്രേ ഉള്ളൂ. അപ്പൊ അതിനൊരു ഉദാഹരണം പറഞ്ഞിട്ടുള്ള തപാൽ പെട്ടി പോലെയാണ്. കാരണം നമ്മൾ പല പെട്ടികളുണ്ടാവും. നമ്മൾ എവിടെ ചെന്ന് എന്തെങ്കിലും ഒരു രൂപത്തൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ല. അത് ഭഗവാന്റെ അംഗീകൃതമായിട്ടൊരു രൂപമുണ്ട്. ആ രൂപത്തെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് തപാൽ പെട്ടിയുടെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പ്രഭു പറഞ്ഞത് എനിക്ക് അത് മനസ്സിലായില്ല. അത് വിവേകാനന്ദ സ്വാമി പറഞ്ഞതാണ് വിഗ്രഹാധാനെ കുറിച്ച്. അപ്പോ ഇത് കറക്റ്റാന്ന് ചോദിക്കുമ്പോ പറഞ്ഞിരിക്കണു. അപ്പോ വിഗ്രഹാധാന കറക്റ്റാണോ എന്ന് ചോദിച്ചപ്പോ വിവേകാനന്ദ സ്വാമിയോട് പറഞ്ഞു, അപ്പൊ നമ്മുടെ ആരെങ്കിലും അച്ഛന്റെയോ മറ്റേ ആരെങ്കിലും ഫോട്ടോയില് ആരെങ്കിലും വന്ന് തുപ്പുകയോ ചവിട്ടുകയോ ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെടൂലല്ലോ. അപ്പൊ അതുപോലെയാണ് വിഗ്രഹാരാധന എന്ന് പറഞ്ഞു. അതല്ലല്ലോ, ഇത് ഭഗവാനിലോട്ട് എത്താനുള്ള ഒരു മാധ്യമമല്ലേ ഇത്? അതെ, മാധ്യമം. അത് തന്നെ മാധ്യമം. നമ്മളെ ലെറ്റർ നമ്മളെവിടെയും പോസ്റ്റ് ഓഫീസിൽ ഇടുന്ന പോലെ തന്നെ വിഗ്രഹം വിശേഷിച്ച് ഗ്രഹിക്കാൻ പറ്റുന്നത്. അതന്നെ, ആ വിഗ്രഹത്തിൽ കൂടിയാണ് നമ്മള് ഭഗവാനിലേക്ക് എത്തുന്നത്. ഒരു വഴിയാണത്.
വിശേഷേണ ഗ്രഹണശേഷിയുള്ളത്. വിശേഷണ ഗ്രഹണശേഷി. ഓക്കെ, വിശേഷാൽ ഗ്രഹിക്കുന്നത്. ഓക്കെ, വിശേഷണ വിഗ്രഹം. അടുത്ത ചോദ്യം എന്താ? ഭക്തിയിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാമെന്ന് 8-12 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നു. അതല്ല അത് പറഞ്ഞ എല്ലായ്പ്പോഴും ഭഗവാനിൽ മുഴുകിയിരിക്കുന്നവർക്ക് ഭഗവാനിൽ ചേരും. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണം, സർവകർമ്മ ഫലങ്ങളുടെയും ത്യജിച്ച് ആത്മനിയന്ത്രിതനായി തീരാൻ ശ്രമിക്കുക. അതാണോ? അതെ, ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. 8 മുതൽ 8ാമത്തെ ശ്ലോകം തന്നെ പറയുമ്പോ 8ാമത്തെ ശ്ലോകം ശരിക്കും ഭക്തനെ പറ്റി പറഞ്ഞാണ്. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതിന് സാധിക്കാഞ്ഞാൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് ഭഗവാനെ പ്രാപിക്കുക. അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അതിനും സാധിക്കാൻ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി ശ്രമിക്കുക. ആത്മസ്ഥിതനാകാൻ തീരാൻ ശ്രമിക്കുക. ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണം 4 എണ്ണമാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതെ, 4 എണ്ണം. 4 പെട്ടെന്ന് നമുക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ശരിക്കും ചെയ്യേണ്ടത് നമ്മൾ എന്താണ്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് പിന്നെ അതുപോലെ തന്നെ ബുദ്ധി ഉറപ്പിച്ച് ഭഗവാനിൽ സമർപ്പിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കത് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ അനുഷ്ഠാനങ്ങൾ ചെയ്യാം. അത് ഭഗവാനുള്ള പ്രേമം വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ അനുഷ്ഠാനങ്ങൾ ചെയ്യണം, ഉപാസനകൾ ചെയ്യണം. ഇപ്പൊ നമ്മളെല്ലാവരും ചെയ്യണത് കാരണം ഉപാസിക്കാം ഭഗവാനെ. അപ്പൊ ആ സ്റ്റെപ്പ് അതും ചെയ്യാൻ പറ്റാത്തവരോട് പറയുന്നത് നമ്മൾ എന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് വേണ്ടി പ്രവർത്തിക്കാം. നമ്മൾ ശരീരം കൊണ്ടോ അല്ലെങ്കിൽ മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ ധനം കൊണ്ടോ എങ്ങനെയാണെങ്കിലും ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ ഡയറക്റ്റ് ആവണില്ല. പിന്നെ വരുന്ന വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് എല്ലാ കർമ്മങ്ങളും, അതായത് പുണ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ അതിൽ വരണം. അത് ചെയ്യാം. പിന്നെ അതും പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ പറയുന്നത് എന്താണ്? ജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനത്തെ കാര്യങ്ങളാണ് ജ്ഞാന സമ്പാദനം. ഒന്ന് ജ്ഞാനം സമ്പാദിക്കുക. പിന്നെ അടുത്തത് കാരുണ്യ പ്രവർത്തനങ്ങൾ. മൂന്നാമത്തത് ക്ഷേത്രങ്ങൾ, അങ്ങനത്തെ രീതിയിലുള്ള ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്കുള്ള കാര്യങ്ങൾ ശാരീരികമായിട്ട് മനസ്സുകൊണ്ടോ അവർക്ക് കൂടി ചെയ്യാം. പിന്നെ വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ അനുഷ്ഠാനങ്ങൾ ചെയ്യാം. ഇങ്ങനെ ഒരു 4 മെത്തേഡിനെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഹരേഷ്ണ കഴിഞ്ഞില്ലേ? ക്ലിയർ ആയില്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇനി വീണ്ടും ശ്ലോകത്തിലേക്ക് പോവാം. അപ്പൊ ശനിയാഴ്ച എക്സാം ഇട്ടാ ഡേറ്റ് പറയൂ. ഡേറ്റ് ശനിയാഴ്ച എന്നാ ഡേറ്റ്? 21. നോട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും വേറൊരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബ് കാണാതിരിക്കുക എന്ന് പറഞ്ഞാൽ ക്ലാസ് കാണാൻ ശ്രമിക്കുക. നമ്മൾ യൂട്യൂബ് കാണാൻ, ഞാൻ യൂട്യൂബ് കാണുന്നവരോട് പറയാണ്, യൂട്യൂബ് കാണാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസം കാണും, 3-ാമത്തെ ദിവസം കാണില്ല. പിന്നെ നമ്മൾ ഡിസ്കണ്ടിന്യൂ ആവും. അപ്പൊ പിന്നെ നമ്മൾ പതുക്കെ വിടും. അപ്പൊ നമ്മൾ 1 മണിക്കൂറുള്ളൂ. 1 മണിക്കൂർ അത് സ്പീഡിൽ പോവാണ് നമ്മൾ ക്ലാസ് കമ്പാരിറ്റീവ്ലി. പക്ഷെ നമ്മളെ ക്ലാസ് ഇപ്പോഴും സ്ലോയിലാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇപ്പൊ 36 ദിവസം അല്ലെങ്കിൽ 1.5 മാസം കൊണ്ടാണ് നമ്മൾ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ തന്നെ സ്പീഡ്. അപ്പൊ അത്രയെങ്കിലും നമുക്ക് 1 മണിക്കൂർ നമ്മൾ സ്പെയർ ചെയ്യാൻ ശ്രമിക്കാം. അത് നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താ പതുക്കെ നമ്മൾ താഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കാം. ഭഗവാൻ ചാൻസ് തരും, പലപ്പോഴും ചാൻസ് തന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മളാണ് മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. എക്സാമിന്റെ ടൈം ഇത് തന്നെ. നമ്മളെ അന്നത്തെ ക്ലാസ്സിന് പകരം എക്സാം ആയിരിക്കും. ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് യൂട്യൂബ് കേൾക്കാമല്ലോ. ക്ലാസ് കേട്ടിട്ട് യൂട്യൂബ്, അപ്പൊ നമുക്കൊന്നും ക്ലാരിറ്റി കിട്ടും. ചിലപ്പോൾ കാര്യങ്ങൾ ചിലത് മനസ്സിലായില്ല, റിപ്പീറ്റ് ചെയ്ത് കാണാൻ പറ്റത്തില്ല. അപ്പൊ അത് കുഴപ്പമില്ല. ക്ലാസ് കണ്ടിട്ട് യൂട്യൂബ് കേൾക്കുമ്പോ അപ്പൊ അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ചോദിക്കാം, സംശയങ്ങൾ ക്ലിയർ ചെയ്യാം. അതേപോലെ നമ്മുടെ നെറ്റ് പോയ ഭാഗമൊക്കെ കേൾക്കാം. എന്താ നമ്മുടെ നെറ്റ് പോയ ഭാഗങ്ങളെല്ലാം കേൾക്കാം. അതന്നെ. നെറ്റ് പ്രോബ്ലം ഉള്ളപ്പം യൂട്യൂബ് കാണും. അതല്ലോ അതേ പറ്റത്തുള്ളൂ പ്രഭുജി. ശരി, കുഴപ്പമില്ല. ഞാൻ അതല്ല പറയുന്നത്. നമ്മള് പ്രയോറിറ്റിക്ക് എപ്പോഴും നമ്മളെ ലൈവ് ക്ലാസ്സിന് കൊടുക്കാം. അത് കഴിഞ്ഞ് പറ്റാത്തവരും അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം യൂട്യൂബിലേക്ക് പോവാം. നമ്മളത് ശീലാക്കരുതെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ നമ്മൾ വിട്ടുപോകും. പ്രഭു ഏകാദശി
21 ശരിയായിരിക്കും, ഏകദേശമായിരിക്കും. പ്രഭു. അതെ ആകാശാണോ നോക്കണോ? എനിക്ക് കറക്റ്റ് ആയിട്ട് ഡേറ്റ് അറിയില്ല, ആയിരിക്കാം. ഏകാദശി 22-നാവും പ്രഭു, ഞായറാഴ്ച വരുന്നത്. അത് ഗ്രൂപ്പിൽ വരും, ഏകദേശം ആകുമ്പോ ഇന്റിമേഷൻ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ വരും കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി, ഈ ഏകാദശിയുടെ റിമൈൻഡർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരെണ്ണം ഇസ്കോൺ ഏകാദശി എന്ന് പറഞ്ഞിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണുന്ന ആ ദിവസമല്ലേ നമ്മൾ ഏകാദശി വ്രതം എടുക്കേണ്ടത്? അതെ, എന്താണെന്നറിയാം, നമ്മള് പല പടത്തും പലത് ചേഞ്ചസ് നമ്മള് ഗ്രൂപ്പിൽ തന്നെ വരും. അത് നിങ്ങൾ ഫൈനൽ ചെയ്താൽ മതി. പലയിടത്തും നമ്മൾ നോക്കണ്ട, പലയിടത്തും പല കൺഫ്യൂഷൻ ഒക്കെ വരും. നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾക്ക് വരുന്നതും മായപ്പൂരിൽ നിന്ന് അതിന് ഇൻസ്ട്രക്ഷൻ വരുന്നത് ഞാൻ ഇന്നലെ കാണിച്ചു തന്നില്ലേ. മായപ്പൂരും നമ്മളെ കംപ്ലീറ്റ് കൺട്രോൾ മായപ്പൂരും എന്നൊക്കെയാണ്. അപ്പൊ അവർക്ക് കറക്റ്റ് ആയിട്ട് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, അവർ കറക്റ്റ് അഡ്മിനിസ്ട്രേഷൻ വർക്ക് കറക്റ്റ് ആയിട്ട് പോണാണ്. നമ്മൾ കൂടുതൽ അവിടെ നിന്ന് ഇവിടെ നോക്കണ്ട, ആ സമയത്ത് ഗ്രൂപ്പിൽ വരും, അതേപോലെ നമ്മൾ ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ അടുത്തത് 8ാമത്തെ ശ്ലോകം. അമാനിത്തമദം വിപ്തം അഹിംസാദിരാർജവം ആചാരുപാസനം സൗജം സ്ഥൈരമാത്മവിനഗ്രഹ ഇന്ദ്രിയാർദ്ദേഷു വൈരാഗ്യ മനഹങ്കാര ഏവ ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖദോഷാനുദർശനം ആസക്തിരനുവിഷ്വംഗ പുത്രദാരഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം മിഷ്ടാനിഷ്ടോപപതിഷു മയി ചാനന്യയോഗേന ഭക്തിരവിചാരണി വിവിക്തദേശ സേവിത മരത്തിർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാന ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യദോ അന്യതാം. ഇനി ജ്ഞാനത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. നമ്മളിപ്പോ കുറെ കാര്യങ്ങൾ പഠിച്ച്, അപ്പൊ ജ്ഞാനത്തെ പറ്റി ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. നമ്മൾ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജീവാത്മാവ്, പരമാത്മാവൊക്കെ ഒന്ന് മനസ്സിലായി. അപ്പൊ അത് ജ്ഞാനത്തെ പറ്റി പറയുമ്പോൾ എന്താണ്, പ്രകൃതിയെയും അതേപോലെ തന്നെ ജീവാത്മാവും, പ്രകൃതിയും ജീവാത്മാവും അല്ലെങ്കിൽ പരമാത്മാവും തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ അറിയാം. അതിന് ജ്ഞാനെന്ന് പറയുന്നത്. അപ്പൊ അല്ലെങ്കിൽ ഭഗവാനെ പറ്റി അറിയാം ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഈ ജ്ഞാനം എന്താണെന്നാണ് ഇതിൽ കൂടെ പറയുന്നത്. അപ്പൊ ജ്ഞാനത്തിലേക്ക് ഉയർന്ന വ്യക്തി, അത് വേറെ രീതി പറഞ്ഞാൽ ഭക്തൻ എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. ജ്ഞാനമുള്ള ഭക്തനായി കഴിഞ്ഞാൽ ജ്ഞാനം ഉണ്ടാവും, അല്ലെങ്കിൽ ജ്ഞാനമുള്ള വ്യക്തി ഭക്തനായി മാറും. അപ്പൊ ജ്ഞാനയോഗം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭക്തനായി മാറും, അല്ലെങ്കിൽ ഭക്തന് ജ്ഞാനം കിട്ടിയിരിക്കും. രണ്ടും ഒന്ന് തന്നെയാണത്. അപ്പൊ വിനയം, ഗർവമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളിലൂടെ ദുഃഖാത്മകതയ്ക്കുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹ മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളും അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളവുമായ ഭക്തി, ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറെ നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയാൽ, തത്വചിന്തയിലൂടെ നിരുപേക്ഷത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാകും. ഇവയല്ലാത്തത് ഉള്ളവയെല്ലാം അതും അജ്ഞാനമാകുന്നു. അപ്പൊ ജ്ഞാനം, അജ്ഞാനം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഭഗവാൻ അറിയാം. അതായത് ഭഗവാൻ അറിയുന്നതിന് നമ്മൾ കുറച്ച് ക്വാളിറ്റി നമ്മുടെ കയ്യിൽ വേണം, എന്നാലേ ഭഗവാനെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലാത്തതൊക്കെ അജ്ഞാനമാകുന്നു. അപ്പൊ അതിലെ ക്വാളിറ്റീസ് എന്ന് പറഞ്ഞത് വിനയം വേണം, നമുക്ക് ഗർവമില്ലായ്മ വേണം, അഹിംസ വേണം, ക്ഷമ വേണം, ലാളിത്യം വേണം, ശുചിത്വം വേണം, സ്ഥൈര്യം വേണം. പിന്നെന്താണ്, ഏകാന്തതയിൽ ജീവിക്കാനുള്ള ആഗ്രഹം നമ്മളിൽ വേണം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേർന്നിട്ട് നിൽക്കുക. ഇതൊക്കെ ഇതിന്റെ പ്രത്യേകതകളാണ്. നമ്മൾ വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ ഇതൊക്കെ നമ്മളെ കൂടെ പോരും. ഇതൊക്കെ നമ്മളിൽ ഉണ്ടാവും. പതുക്കെ ആണെങ്കിലും കുറച്ചെങ്കിലും ഉള്ളെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ, പാത്രം കഴിയുന്ന പോലെ കുറച്ച് മാലിന്യം ഉണ്ടെങ്കിലും കുറെ ക്ലീൻ ആയിക്കൊണ്ടിരിക്കും. നമ്മൾ ഡെയിലി ആത്മീയ കാര്യങ്ങളും അതേപോലെ തന്നെ നാമജപം അതുപോലെ തന്നെ സങ്കീർത്തനങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ ഈ ഗുണങ്ങൾ, ദൈവിക ഗുണങ്ങൾ നമ്മളിലേക്ക് പതുക്കെ വന്നുകൊണ്ടിരിക്കും. അതിന് പറഞ്ഞാൽ നമ്മൾ അതിനെ സ്പെഷ്യലായിട്ട് ചെയ്യേണ്ട, ശരിക്കും ചെയ്യേണ്ടത് ഭക്തി മാത്രമാണ്. ഭക്തിയോഗത്തിൽ കൂടെ അതൊക്കെ നമുക്ക് ലഭിച്ചിരിക്കും. അതാണ് പറയുന്നത്. അപ്പൊ 24 മൂലകങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ശരീരത്തിൽ കുടുങ്ങിപ്പോയ ജീവാത്മാവ് ഇപ്പറഞ്ഞ ജ്ഞാന പ്രക്രിയ മോചന മാർഗമാണ്. അപ്പൊ നമ്മുടെ ആത്മാവ് എവിടെയും പെട്ടെടുക്കുന്നത് ഈ ശരീരത്തിൽ. അതായത് 24 മൂലം, നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞു 24 മൂലകങ്ങൾ എന്താണെന്ന്. അതിൻ്റെ ഉള്ളിലാണ് പെട്ടെടുക്കുന്നത്. അതിൽ നിന്ന് രക്ഷ നേടലാണ് ഈ ജ്ഞാനപ്രക്രിയയുടെ ഉദ്ദേശം. അപ്പൊ ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവർക്കും
ഇത് സോറി അതായത് ഒരു ആത്മീയ ആചാര്യൻ അംഗീകരിക്കലെത്ര ആധ്യാത്മിക ജീവിതത്തിന്റെ ആരംഭം. അതാണ് നമ്മൾ ആത്മീയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ശരിക്കും നമ്മൾ ഒഫീഷ്യലായിട്ട് കടക്കുമ്പോൾ ബാക്കിയൊക്കെ നമുക്ക് വേണം. നമ്മൾ ചെറിയ ക്ലാസ്സിൽ LKG UKG പഠിക്കുന്ന മുന്നേ ABC ഒക്കെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്ന പോലെ പല കാര്യങ്ങളും നമുക്ക് വേണം. പക്ഷെ നമ്മൾ കോളേജിൽ അല്ല സ്കൂളിൽ കൊണ്ട് ചേർത്തു അല്ലെ എന്നത് പറഞ്ഞ പോലെ ഒരു ആത്മീയ ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുന്നതോടുകൂടിയാണ് ശരിക്കും നമ്മുടെ ആത്മീയ ജീവിതം സ്റ്റാർട്ട് ആവണം. നമ്മൾ പിന്നെ ബാക്കിയൊക്കെ മാറ്റി വെച്ചിട്ട് ആ ഇമ്പോർട്ടൻസ് എന്താണ്, നമ്മൾ അല്ലാത്ത സമയത്ത് തന്നെ ചെറിയ കുട്ടികൾ കളിക്കും ഇതൊക്കെ ചെയ്യും അല്ലെ. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്, പഠിക്കാന്ന് മാത്രമാണ്. അതേപോലെ ആത്മീയ ആചാര്യന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ജ്ഞാന സാധനം ഓരോന്നെ എടുത്തു നോക്കാം. മറ്റുള്ള തന്നെ ബഹുമാനിക്കണം, ദുർഭാവം ഇല്ലാതിരിക്കലാണ് വിനയം. അപ്പൊ നമ്മൾ ആ ക്വാളിറ്റിയിലേക്ക് ഞാൻ പറഞ്ഞില്ല, കാര്യം നമ്മളത് പറഞ്ഞാണ്. അതായത് ഒരു തത്വപ്രണിപാതേന പരിപ്രശ്നായ സേവ ഉപദേശാന്തി ജ്ഞാനം ജ്ഞാനിനാസിത, അത് വിനയത്തിന് വളരെയധികം ഇമ്പോർട്ടന്റ് ഉണ്ട്. അപ്പൊ ജ്ഞാന സാധനങ്ങൾ ഓരോന്നും എടുത്തു നോക്കാം. മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്ന് ദുർഭാവം ഇല്ലാത്തതാണ് വിനയം. അപ്പൊ ഫസ്റ്റ് ക്വാളിറ്റി ഒരു ഭക്തനാവുമ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി നമുക്ക് വേണ്ടത് വിനയമാണ്. പിന്നെ അഹിംസ. അഹിംസ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, അതാണ് അഹിംസ എന്ന് പറഞ്ഞത്. പിന്നെ ക്ഷമ വേണം നമുക്ക്. അതേപോലെ പുച്ഛിക്കുന്നു, മറ്റുള്ളവർ പുച്ഛിക്കുന്നു, അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കണം. ഇതാണ് ക്ഷമ. ഇതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് പറയാനൊക്കെ വളരെ എളുപ്പമാണ്, പ്രാക്ടിക്കലാക്കാൻ വളരെ ഈസിയാണ്. ക്ഷമ നമ്മൾ ചിന്തിക്കാനൊക്കെ പറ്റില്ല. അത് അതീതമായ ആത്മാക്കളാണ്, കലിയുഗാണ്. കലിയുഗത്തില് ഇതൊക്കെ അത്ര ഈസി അല്ല. ചെയ്യാൻ പറ്റുമെന്ന് ചെയ്യാൻ പറ്റും, പക്ഷെ അത് പല ലെവലിലായിരിക്കും. നമ്മൾ ചിലരെ സംബന്ധിച്ച് ക്ഷമിക്കാൻ ഒരു ലെവലിലെത്തും, ചിലർ പെട്ടെന്ന് എടുത്തു ചാടും അല്ലെ. അപ്പൊ പലർക്കും പല ലെവലിലായിരിക്കും. അപ്പൊ എന്ത് തന്നെ ആയാലും ഏത് ലെവലാണെങ്കിലും ആ വ്യക്തിക്ക് എന്തായാലും ഭക്തിയോഗം ചെയ്യാൻ പ്രശ്നം ഉണ്ടാവില്ല. അത് നമ്മൾ ചെയ്യണം. പിന്നെ സത്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ശത്രുവിനോട് പോലും ആർജവത്തോടെ പറയാനുള്ള കഴിവ് നമുക്കുണ്ടാവും, അതാണ് സത്യം എന്ന് പറയുന്നത്. പിന്നെ ശുചിത്വം, അത് നമുക്ക് ആന്തരികമായിട്ടുള്ള ശുചിത്വം ഉണ്ട്, പുറത്തുള്ള ശുചിത്വം, ബാഹ്യവുമായിട്ടുള്ള ശുചിത്വം ഉണ്ട്. ഈ രണ്ട് ശുചിത്വങ്ങളും വളരെ ഇമ്പോർട്ടൻസ് ആണ്. നമ്മളൊരു ക്ഷേത്രമാണെങ്കിലും നമ്മളെ പൂജാമുറി ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാതും അതൊക്കെ ശുചിത്വത്തോട് ഉപയോഗിക്കണം. കാരണം ശരിക്കും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ലെവലിൽ പറയുമ്പോൾ ആത്മീയ ലെവലിലേക്ക് പറയുന്നത് അതല്ല, അതും ദേവന്മാരാ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന മണി, അത് മൃദംഗം, ഇതൊക്കെ ദേവന്മാരാ. മനസ്സിലായ? അങ്ങനെയാണ് ആത്മീയ ലെവലിലേക്ക്. അപ്പൊ അതൊക്കെ അതേ രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. പിന്നെ നമ്മൾ പുറത്ത് ശുചിത്വം ചെയ്ത പോലെ ഉള്ളിലെ ശുചിത്വം അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഭഗവാന്റെ നാമം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണം. അതേപോലെ തന്നെ പിന്നെ നാവാണ് നമ്മളെ ഏറ്റവും നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള കാര്യം. അപ്പൊ നാവിനെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രസാദം, അത് നാവിനെ നിയന്ത്രിക്കാണ് അല്ലെ. നമ്മള് ഭഗവാനെ അർപ്പിച്ചതിന് ശേഷം, അപ്പൊ അതിന് കുറച്ച് സമയം പിടിക്കും അല്ലെ. ഭഗവാനെ അർപ്പിച്ച് കീർത്തനങ്ങളൊക്കെ ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കഴിക്കുക. അപ്പൊ തന്നെ നമ്മളെ നാവിനെ നമ്മൾ നിയന്ത്രിച്ചു. പിന്നെ വേറൊരു കാര്യം ചെയ്യേണ്ടത്, ആ നാവിനെ കൊണ്ട് നമ്മള് ഭഗവാന്റെ നാമം ചെല്ലിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതെന്ന് പറഞ്ഞ ഭക്തിയിൽ കൂടെ നമുക്ക് വളരെ ഈസിയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ. പിന്നെ മിഥ്യാഹംഭാവം, ആത്മാവെന്ന് താൻ അറിയുമ്പോൾ അയാൾ തന്റെ യഥാർത്ഥ അഹംഭാവത്തിലേക്ക് വരുന്നു. അഹംഭാവവും മിഥ്യാഹങ്കാരവും. മിഥ്യാഹംഭാവം അതായത് അഹംഭാവം എന്ന് പറയുമ്പോ ഞാൻ അതൊരു മിഥ്യാഹംഭാവം. ഞാൻ ശരീരമാണെന്നാണ് എന്റെ ചിന്തപ്പ. ഞാൻ എന്ന് പറഞ്ഞില്ല, ഞാൻ ശരീരമാണ്, അതൊരു മിഥ്യാഹംഭാവം. ശരിക്കും ഞാൻ മനസ്സിലാവുന്നത് ഞാൻ ശരീരമല്ല എന്ന് മനസ്സിലാകുമ്പോഴാണ് അഹംഭാവത്തിലേക്ക് വരുന്നത്. ഈ അഹംഭാവമാണ് നമുക്ക് ആത്മീയ ലോകത്തിൽ കടക്കുമ്പോൾ ഉണ്ടാവുള്ളൂ. ഞാനാണ് ആത്മാവ്, എനിക്ക് ചുറ്റും ഒന്നില്ല എന്നുള്ള. അതായത് നമ്മൾ ശരിക്കും പറയുമ്പോ പുറത്തു പോകുമ്പോ, അതായത് ശരീരം വെടിഞ്ഞു പോകുമ്പോ നമ്മുടെ സ്ഥൂല ശരീരം ഇവിടെ നശിച്ചു പോകും അല്ലെ. അതായത് പഞ്ചഭൂതം നിർമ്മിത നമ്മളെ ഫിസിക്കലായിട്ടുള്ള ബോഡി അവിടെ നശിച്ചു പോകും. അത് കഴിഞ്ഞ് കൊണ്ടുപോകണം നമ്മളെ അവബോധം മാത്രമാണ്, ആ ഓർമ്മകൾ മാത്രമാണ് നമ്മൾ പോണത്. അതാണ് ശരിക്കും സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞത്. ആ സൂക്ഷ്മ ശരീരം കൊണ്ട് പോവാണ് നമ്മൾ. അതിനനുസരിച്ചുള്ള അവബോധം കിട്ടി, അതിനനുസരിച്ച് ദീപാവലിലേക്ക് നമ്മൾ പോവാണ്. ശരിക്കും ആത്മീയ ലോകത്തിലേക്ക് കിടക്കുമ്പോൾ ആ സൂക്ഷ്മ ശരീരവും എടുത്തു കളയും നമ്മൾ. അതിന്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് ഇവിടെ ഇതൊക്കെ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അവബോധം എന്താണ്, നമുക്ക് അതിനനുസരിച്ച് ഒരേ ബോഡി കിട്ടാൻ വേണ്ടി അവബോധം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് എവിടെയും സെറ്റ് ആകുമ്പോൾ എന്താ ആവാണ്ടാവും. അപ്പോഴെന്താണ് ആള് മുകളിലേക്കാണ് പോകേണ്ടത്. അവർക്ക് മനസ്സിലാവും ഇത് മുകളിലേക്കുള്ള വ്യക്തിയാണ്, ഇത് ഇവിടെയുള്ള ഒരു ജീവജാലങ്ങളായിട്ട് സെറ്റ് ആവണില്ല. ചില നെറ്റ് ആൻഡ് ബോൾട്ട് ചില വണ്ടികളിൽ ഫിറ്റ് ആവും, ഒട്ടും ഫിറ്റ് ആവാത്ത കാരണം കമ്പനിക്ക് അയക്കുന്ന പോലെ. അപ്പൊ അതേപോലെയാണ് നമ്മുടെ കാര്യം. അപ്പൊ നമ്മള് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ തയ്യാറാകുമ്പോൾ നമ്മളെ തിരിച്ച് അഹംഭാവത്തിലേക്ക് നമ്മൾ തിരിച്ചെത്തും. ജനന മരണ വാർദ്ധക്യം രോഗം എന്നിവ വരുന്ന ക്ലേശങ്ങളെ നമ്മൾ എപ്പോഴും ഓർമ്മിക്കണം. പിന്നെ
വിരക്തി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭാര്യ മക്കളോട് വിരക്തി എന്നത് അല്ല, അവരോട് സ്നേഹമില്ലായ്മതല്ല. പക്ഷെ ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. സ്വാഭാവികമാണ് അവരോടൊക്കെ ഉള്ള സ്നേഹം, അത് ആ സത്യം മനസ്സിൽ. പക്ഷെ എന്തായാലും അത് ടെമ്പററി ആണ് എന്നുള്ള ലെവലിൽ, അതാണ് ആത്മീയതയിലേക്ക് ഉയരുമ്പോ ഇതൊക്കെ തന്നെത്താനെ വന്നോളൂ, നമ്മൾ സ്പെഷ്യലായിട്ട് അതിനൊന്നും ചെയ്യണ്ട. പക്ഷെ ഇതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. പിന്നെ ആവശ്യമായി തോന്നാത്ത സഹവാസം വെടിഞ്ഞ് ഏകാന്തയിൽ ജീവിക്കാൻ തനിക്ക് എത്രമാത്രം താല്പര്യമുണ്ടെന്ന് ഭക്തൻ ഒരു ആത്മപരിശോധന നടത്തുന്നത് നന്നേ. നമ്മൾ ഭക്തിയിലേക്ക് കടക്കുമ്പോ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുമോ? കാരണം നമ്മൾ ഒറ്റയ്ക്കാണ് പോണത് അല്ലേ, ഒറ്റയ്ക്കാ പോണത്. അപ്പൊ അങ്ങനെ ഒരു ആത്മപരിശോധന, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഹയർ ലെവലിലുള്ള കാര്യങ്ങളാണ്. നമുക്കിത് മനസ്സിലാക്കിയാൽ മാത്രം മതി. കാരണം നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ നാമം ജപിക്കുക. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തണം. ഹരേ കൃഷ്ണ പ്രഭു, ആത്മാവിന്റെ മൂലസ്വരൂപം എന്തായിരിക്കും? ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു നോട്ട് ചെയ്ത് വെച്ചോളൂ, കഴിയുമ്പോ നമുക്ക് സംസാരിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് ജ്ഞേയം യത്തത് പ്രവിശാമ്യ യജ്ഞാതം വൃതശ്നുദേത് അനാദിമത് പരം ബ്രഹ്മ നാസത്നാസ്തുത ഉച്ചതേ. ഏതൊന്നിന് അറിവ് സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുന്നുവോ ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചിട്ടുള്ളതാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ്. അപ്പൊ എന്താണ്? അപ്പൊ നമ്മൾ എന്തിനാണ് ഭക്തി ചെയ്യുന്നത്? അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. എന്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ മറ്റുള്ളവർ ചോദിക്കുന്നത് എന്ത് ചെയ്തിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കും അല്ലെ. അതിന് പറഞ്ഞ ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുന്നുവോ, സനാതനമായത് അതെന്ന് ആരാണ്? ഭഗവാൻ. ആ അറിവ് നമുക്ക് ന്യായമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അത് ന്യായം അറിവ്, അറിയേണ്ടത് എന്ത്, അതാണ് ന്യായം. അനാദിയും എന്നെ ആശ്രയിച്ചിട്ടുള്ളതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ക്ഷേത്രജ്ഞന്മാരെ, അതായത് ജീവാത്മാവിനെയും പരമാത്മാവിനെയും പറ്റി അറിയുന്നവൻ എന്ത് സംഭവിക്കും? അമൃത് നുകരാം. അവൻ എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് ആനന്ദത്തിലേക്ക് അവൻ കടക്കും. ജീവാത്മാവിനെ കുറിക്കുമ്പോൾ ബ്രഹ്മപദം ആനന്ദ ബ്രഹ്മത്തിലല്ല, വിജ്ഞാന ബ്രഹ്മത്തെയാണ് കുറിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. പരബ്രഹ്മമായ ഭഗവാനാണ് ആനന്ദ ബ്രഹ്മം. അപ്പൊ ഫസ്റ്റ് സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോ നമ്മ ആത്മാവിനെ അറിയണം. അപ്പൊ അവിടെ നമുക്ക് കിട്ടുന്നത് ആനന്ദ ബ്രഹ്മമാണ്, വിജ്ഞാന ബ്രഹ്മമാണ്. പിന്നെ അടുത്ത സെക്ഷനാണ് പരമാത്മാവിനെ അറിയണത്. അവിടെ എത്തുമ്പോഴും നമുക്ക് പരബ്രഹ്മമായ ഭഗവാനാണ് ആനന്ദ ബ്രഹ്മം. അപ്പൊ പൂർണ്ണമായ ആനന്ദം നമുക്ക് ലഭിക്കുന്നത് പരമാത്മാവായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ്. അടുത്ത ശ്ലോകം 14. സർവത്ര പാണിപാദം സർവദോഷി ശിരോമുഖം സർവത്ര ശ്രുതിമല്ലോക സർവാമൃത തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രവും ചെവിയും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. പരമാത്മാവിനെ പറ്റിയിട്ടുള്ള വർണ്ണനയാണ്. അപ്പൊ പരമാത്മാവ് എന്താണ് എന്ന് പറയുന്നത്? അപ്പൊ കൈകാലുകളും തലകളും മുഖങ്ങളും ക്ഷേത്രം ചെവി എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അതിന് ഭഗവാന്റെ കണ്ണുകൂടിയുണ്ട്, ഭഗവാന്റെ ചെവി കൂടിയുണ്ട്. അതാണ് നമ്മൾ മനസ്സിലായി. അപ്പൊ നമ്മൾ ഫിസിക്കലായിട്ട് നമുക്ക് അതിനെ മനസ്സിലാക്കാൻ പറ്റില്ല അല്ലെ. ഭഗവാന്റെ കണ്ണും ചെവിയും ഒരു സ്ഥലത്ത് ഇരിക്കാൻ നേരം നമുക്കത് പ്രാക്ടിക്കൽ അല്ല. അപ്പൊ അതേപോലെയാണ്. അപ്പൊ അതിനൊരു ഉദാഹരണമാണ് പറയുന്നത്. എണ്ണമറ്റ രശ്മികൾ പ്രസരിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ പരമദിവ്യോത്തമ പുരുഷൻ. സർവ്വവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. അപ്പൊ അത് നമുക്ക് കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ സൂര്യൻ കിഴക്കുണ്ടാവും, ഉച്ചയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ മുകളിലുണ്ടാവും, പിന്നെ നോക്കിക്കഴിഞ്ഞാൽ വൈകിട്ട് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിലുണ്ടാവും. പക്ഷെ സൂര്യൻ അവിടെ തന്നെ എപ്പോഴും ഉണ്ട്. സൂര്യൻ എപ്പോഴും ആ സ്ഥാനത്ത് തന്നെയാണ്. പക്ഷെ എന്താണ്, സൂര്യൻ നമുക്ക് മാറുന്ന പോലെ നമുക്ക് തോന്നണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ എന്താണ്, ഭഗവാന്റെ രശ്മികൾ, അതായത് സൂര്യരശ്മികൾ എല്ലാ സമയത്തും എല്ലായിടത്തും വ്യാപിച്ചിരിക്കണം എന്നതുപോലെയാണ് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളോ അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തികള് ഈ ലോകത്ത് എല്ലായിടത്തും വ്യാപിച്ചിരുന്നു. പക്ഷെ ഭഗവാൻ ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഭഗവാൻ ജീവനിൽ നിന്ന് വ്യത്യസ്തനാണ്. ഭഗവാൻ തന്റെ കൈ സീമാതീതമായി നീട്ടാണ്. വ്യക്തിഗത ജീവാത്മാവിന് അത് കഴിയില്ല എന്താണ്. അപ്പൊ ഭഗവാനെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്തിട്ട് ജീവാത്മാവാണ് ഞാൻ അല്ലെ, ഞാൻ ജീവാത്മാവാണ് അല്ലെ. അപ്പൊ എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, ഭഗവാന് ലിമിറ്റേഷൻസ് ഇല്ല. ഭഗവാന് കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും, നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ.
ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, എനിക്ക് ആരെങ്കിലും പൂവോ ഫലമോ കുറച്ച് വെള്ളമോ തന്നെ ഞാൻ അത് സ്വീകരിക്കുന്നു. ഭഗവാൻ അത് ദൂരസ്ഥനാണെങ്കിൽ ഇതെങ്ങനെ സാധ്യമാകും? അതാണ് അടുത്ത ചോദ്യം. കാരണം ഭഗവാൻ എന്ത് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഭഗവാൻ ദൂരത്താണെങ്കിൽ, അപ്പൊ നമ്മളിപ്പോ കറക്റ്റ് ചോദ്യമാണ് അല്ലേ? അപ്പോഴാണ് ഭഗവാൻ ദൂരസ്ഥനാണെങ്കിലും അത് അടുത്തുമാണ് അകലെയാണ്. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഭേദ അഭേദ തത്വം എന്ന് പറഞ്ഞ സിദ്ധാന്തം പറയുന്നത്. കാരണം അടുത്താണെന്ന് വെച്ചാൽ അടുത്താണ്, അകലെയാണെന്ന് വെച്ചാൽ അകലെയാണ്, വ്യക്തിഗത ആണെന്നാണ് വ്യക്തിഗതമാണ്, അവ്യക്തിഗത ആണെന്ന് വെച്ചാൽ അവ്യക്തിഗതമാണ്. അപ്പൊ അതാണ് രണ്ടും ഒരേപോലെയാണ്. വ്യക്തിഗത ആത്മാവാണ്, വ്യക്തിഗതയാണ് അത് വ്യക്തിയാണ്, അവ്യക്തിഗതാണ് അതാണ്, അടുത്താണ് അടുത്താണ്, അകലെയാണ് അകലെയാണ്. അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങൾ, ഏത് ഇന്ദ്രിയങ്ങളും നമ്മൾ കണ്ണുകൊണ്ട് കഴിക്കാൻ പറ്റും, കഴിക്കാൻ പറ്റില്ല, കഴിക്കാൻ പറ്റില്ല. ഇത് ഇങ്ങനെയാണ്, ഒന്നും നമുക്ക് മനസ്സിലാകാൻ ഭഗവാന്റെ ശക്തി നിഗൂഢാന്ന് പറയുന്നത് തന്നെ. തൻ്റെതായ ദിവ്യഗ്രഹത്തിൽ സദാ വിവരിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വവ്യാപിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് ഒരു ലോകമുണ്ട്, അതാണ് നമ്മൾ പറയുന്ന ഗോലോക വൃന്ദാവനം. അവിടെ നിന്നിട്ട് എല്ലാത്തിനും കൺട്രോൾ ചെയ്യാണ്. അപ്പൊ ഭഗവാന് ഒരേ സമയത്ത് തന്നെ ഇവിടെ എത്താൻ ആകെ വ്യാപിച്ചിരിക്കുന്ന പക്ഷെ ഒരു വ്യക്തിത്വം ഉണ്ടെന്നാണ്. അതാണ് ഭക്തിയോഗത്തിൽ കൂടെ പറയുന്നത്. ഒരു ശ്ലോകം വായിച്ചിട്ട് നിർത്താം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർച്ചിതം ആസക്തം സർവ്വഭ്യ ജൈവ നിർഗുണം ഗുണഭോക്തജാം. സർവേന്ദ്രിയങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാൽ അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളുടെ നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണങ്ങൾക്ക് അതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ എന്താണ്? എല്ലാത്തിനും, അത് നമുക്കറിയാം, എല്ലാത്തിന്റെ സ്റ്റാർട്ടിങ് ഭഗവാനാണ്. പക്ഷെ അടുത്തൊരു പോയിന്റ് പറഞ്ഞത് അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും ഇന്ദ്രിയങ്ങളില്ലെങ്കിൽ പിന്നെ ഭഗവാൻ എങ്ങനെ കാണാം, ഭഗവാൻ എങ്ങനെ കേൾക്കാം? അതാണ് അടുത്ത ചോദ്യം. സകല ജീവജാലങ്ങളുടെ നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. അതായത് എല്ലാവരെയും ഭഗവാന്റെ മക്കളാണ് അല്ലെ, അന്ന് അവരായിട്ട് അറ്റാച്ച്മെന്റ് ഇല്ല. അതാണ് അനാസൻ. ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ സൃഷ്ടിച്ചതാണ് ത്രിഗുണങ്ങൾ, പക്ഷെ ഭഗവാനെ ത്രിഗുണങ്ങൾ ബാധിക്കില്ല. അതേസമയം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ യജമാനാണ് അത്, കാരണം ഭഗവാനാണ് ത്രിഗുണങ്ങൾ സൃഷ്ടിച്ചത്. അപ്പൊ അതാണ് ഭഗവാന്റെ അപ്പുറത്താണ്. ഭഗവാന്റെ തന്നെയാണ് ശക്തിയുള്ളൂ, പക്ഷെ ഭഗവാൻ അതിലില്ല. അപ്പൊ ഭഗവാൻ എപ്പോഴും വേറിട്ട് നിൽക്കാണ്. അതാണ് ഭഗവാൻ വേറിട്ട് നിൽക്കാണ്, പക്ഷെ ഭഗവാന്റെ ശക്തികൾ തന്നെയാണ് ഇതെല്ലാതും ചെയ്യുന്നത്. അതാണ് മനസ്സിലാക്കണം. ഭഗവാൻ ഇന്ദ്രിയങ്ങൾ ഇല്ല എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇന്ദ്രിയത്തിന്റെ ആവശ്യമില്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ അതീന്ദ്രിയമാണ്. മനസ്സിലായി? നമ്മളും അതീന്ദ്രിയ അവസ്ഥ, നമുക്ക് ഭഗവാന്റെ ശക്തി ഉണ്ട് അല്ലെ, ഭഗവാൻ തന്നെയാണ് നമുക്ക് പറയാം, ഭഗവാന്റെ അംശമാണെന്ന് നമുക്ക് പറയാം. അപ്പൊ നമുക്ക് ആ ഇന്ദ്രിയങ്ങൾ നമുക്കുണ്ട്. പക്ഷെ എന്താണ്, ഈ ഭൗതിക ലോകത്തിൽ ഇറങ്ങി വന്നപ്പോ നമുക്ക് ഭൗതിക ലോകത്തിന് വേണ്ടി നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വേണം, ഈ ഭൗതിക ലോകത്തിൽ നിലനിൽക്കാൻ വേണ്ടി. അത് ഞാൻ പറഞ്ഞത്, നമ്മള് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുമ്പോൾ നമ്മൾ കണ്ണെടുത്ത് വെക്കുക അല്ലെ, എന്ന് പറയാം. അവിടെ ചെല്ലുമ്പോൾ അത് വേണം, മനസ്സിലായി? അത് കഴിഞ്ഞാൽ ആവശ്യമില്ല. ഭൗതിക ലോകത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ കണ്ണട ആവശ്യമില്ല നമുക്ക്. എന്ന് പറഞ്ഞ പോലെ ഭൗതിക ഇന്ദ്രിയങ്ങൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ആത്മീയ ഇന്ദ്രിയങ്ങൾ ആത്മീയ ലോകത്തിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് ഭഗവാന് ആ ഇന്ദ്രിയങ്ങൾ ഇല്ല എന്ന് പറയുന്നത്. വാസ്തവത്തിൽ വ്യക്തിഗത ആത്മാക്കൾക്കും ആത്മീയമായ ഇന്ദ്രിയങ്ങളുണ്ട്. അപ്പൊ നമുക്കും ആത്മീയമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുണ്ട്. ബദ്ധമായ ജീവജാലത്തിന്റെ ഭൗതിക ഘടകങ്ങളാൽ ആവരണപ്പെട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്താണ്, ഈ ഭൗതിക ലോകത്തിൽ വന്നത് കാരണം കൊണ്ട് നമ്മളിപ്പോ തിയേറ്ററിൽ നിന്ന് പിക്ചർ കാണുകയാണ്. അപ്പൊ നമ്മൾ എന്താണ്, അത് നമ്മുടെ കണ്ണിന്റെ മുകളിൽ വേറൊരു കണ്ണട എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിന് പറഞ്ഞാൽ അത് ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ദ്രിയ പ്രവർത്തനം ഭൗതിക പ്രവർത്തനങ്ങളിലൂടെ പ്രദർശിപ്പിക്കപ്പെടുന്നു എന്ന് മാത്രം. അപ്രകാരം മൂടിപ്പെട്ടതല്ല പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ. പരമാത്മാവിന് അങ്ങനെ തിയേറ്ററിൽ പോയിട്ട് പിക്ചർ കാണേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ മനസ്സിലാക്കാം. കാരണം അത് കാരണം കൊണ്ട് അവിടെ മൂടപ്പെട്ടിട്ടില്ല. ഭഗവാനും ഇന്ദ്രിയങ്ങളുണ്ട്, അത് അതീന്ദ്രിയമുണ്ട്. നമുക്ക് ഇന്ദ്രിയങ്ങളുണ്ട്, അത് അതീന്ദ്രിയമുണ്ട്. പക്ഷെ നമ്മൾ ഭൗതിക ലോകത്തിൽ ഇറങ്ങിയപ്പോ നമുക്ക് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. എങ്കിലും ഭക്തിപൂർവ്വം അർപ്പിക്കപ്പെട്ടെന്ന് സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കൈകളുണ്ട്. ഇതാണ് ബദ്ധജിത്മാവ് പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. അദ്ദേഹത്തിന് കണ്ണുകളുണ്ട്, അവ ഭൗതികങ്ങളെല്ലാം മാത്രം. അപ്പൊ എല്ലാതും ഭഗവാനുണ്ട്. ഇപ്പൊ നമ്മൾ ചിന്തിക്കണ പോലുള്ള ശരീരമോ ഒന്നുമല്ല ഭഗവാന്റെ. മഹാപ്രഭു അവ്യക്തികനല്ല, കാലുകളും കൈകളും അദ്ദേഹത്തിനുണ്ട്. അപ്പൊ കാലുകളും കൈകളും അദ്ദേഹത്തിനുണ്ട് എന്ന് പറഞ്ഞത് അത് മുഴുവൻ അതീന്ദ്രിയമാണ്. സച്ചിദാന വിഗ്രഹം എന്ന് പറയുന്ന ശാശ്വത സ്വരൂപമാണ് അവിടേക്കുള്ളത്. അപ്പൊ ഭഗവാന്റെ രൂപത്തെ പറ്റി വർണ്ണിക്കുമ്പോൾ ഭഗവാന് സച്ചിദാനം ആനന്ദം നൽകുന്നത്, അത് ശാശ്വതമാണ്. ആ ജ്ഞാനം എന്ന് പറഞ്ഞത് ഭഗവാനാണ്. അതിന് സച്ചിദാനന്ദ വിഗ്രഹം എന്ന് പറഞ്ഞത്. അവിടുത്തെ ഓക്കെ. ഹരേഷ്ണ ഇത്തരം പറഞ്ഞതിൽ പ്രഭു എന്താ ചോദിക്കുന്നുണ്ടായിരുന്നല്ലേ? പ്രഭു ഹരേഷ്ണ നിഷാദ് പ്രഭു.
ഹരേ കൃഷ്ണ. ഞാൻ ചോദിച്ചു ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്താണെന്നാണ്. ആത്മബോധി. ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്ന് പറഞ്ഞത് ഭഗവാൻ അംശം. ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ വെള്ളവും കടലുണ്ടല്ലോ, കടലത്തെ ഒരു തുള്ളി വെള്ളം അല്ലേ? അപ്പൊ തന്നെ കടലത്തിലെ തുള്ളി വെള്ളം, കടലിന്റെ എല്ലാ ഗുണങ്ങളും ആ തുള്ളി വെള്ളത്തിലുണ്ടാവും അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മൾ. അതാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ കടലിനോട് പറയുമ്പോ എല്ലാവരും കറക്റ്റ് ആണ്. കാരണം കടലിന്റെ എല്ലാ ക്വാളിറ്റിയും ആ ജീവാത്മാവ് അല്ലെങ്കിൽ തുള്ളിക്ക് ഉണ്ടാവും, കടലത്തിന്റെ തുള്ളി വെള്ളത്തിനുണ്ടാവും. പക്ഷെ കടൽ തുള്ളിന്റെ വെള്ളവും കടലും രണ്ടും രണ്ടാ അല്ലെ? അതിന്റെ ക്വാണ്ടിറ്റി നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ബന്ധം. കടൽ വെള്ളം, കടലത്തെ ഒരു തുള്ളി വെള്ളം കടലായിട്ടുള്ള താതാത്മ്യം അല്ലെ? ഹരേ കൃഷ്ണ പ്രഭുജി, ഏത് പാഠം തൊട്ടിട്ടാണ് പരീക്ഷ വെക്കുന്നത്? 7 തൊട്ട് 12 വരെ. 7, 8, 9, 6 അധ്യായം. ഓക്കെ, നമുക്കൊന്ന് റിവിഷൻ ചെയ്യാം. ഇതില് ജസ്റ്റ് പറഞ്ഞു പോവാൻ ഞാൻ. അതില് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരം, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലുള്ള ആത്മാവ്. അപ്പൊ 2 തരം ക്ഷേത്രജ്ഞന്മാരെ പറ്റി പറഞ്ഞത്. ഒന്ന് പരമാത്മാവും ജീവാത്മാവും. 2 തരം ക്ഷേത്രജ്ഞന്മാരുണ്ട്. ഹരേ കൃഷ്ണ. എന്നാ എക്സാം വെച്ചേക്കണേ, പരീക്ഷ വെച്ചേക്കണേ? എന്നാ? ശനിയാഴ്ച. ഈ സമയം തന്നെ? ഈ സമയത്ത് തന്നെ. ഓക്കെ. പിന്നെ വരുന്നത് ഒരു സെക്കൻഡ്, ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ, അല്ലെങ്കിൽ സംസാരിക്കുമ്പോ ഡിസ്റ്റർബ് ആവും. ഓക്കെ, പിന്നെ നമ്മൾ സംസാരിച്ചു. പിന്നെ നമ്മൾ 24 മൂലകങ്ങളെ പറ്റി പറഞ്ഞു അല്ലെ? 24 മൂലകങ്ങൾ എന്ന് പറയുമ്പോൾ ശരീരവും മറ്റുള്ള ശരീരത്തിന്റെ ഈ ശരീരത്തെ തന്നെ തിരിച്ചു വരുമ്പോൾ 24 മൂലകം കിട്ടും. അതിൽ 25ാമത്തെ മൂലകമാണ് ശരിക്കും അല്ല, 25ാമത്തെ ജീവാത്മാവ്, 26ാമത്തെ മൂലകമാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ 24 മൂലകം വരെയാണ് ശരിക്കും ജ്ഞാനയോഗത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. ശരിക്കും സാങ്കേയോഗത്തിലൊക്കെ 24 മൂലകത്തെ പറ്റിയാണ് പറയുന്നത്. പിന്നെ ഒരു ജ്ഞാനം എന്താണെന്ന് പറഞ്ഞു. ജ്ഞാനം അജ്ഞാനത്തിന്റെ കുറെ ക്വാളിറ്റികൾ പറയുന്നുണ്ട്. വിനയം, ഗർവമില്ലായ്മ, അഹിംസ, അങ്ങനത്തെ പല കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ജ്ഞാനം പിന്നെ പറഞ്ഞ സനാതനമായി ആസ്വദിക്കുന്നതിന് ഉതകുന്ന, അതായത് ഭഗവാനെ പറ്റിയുള്ള അറിവ്, അതായത് എപ്പോഴും നിലനിൽക്കുന്നതാണ് അല്ലെ, സ്ഥിരം. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള അറിവ്, അതാണ് ബ്രഹ്മെന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഭഗവാനെ പറ്റി പറയണം. ഭഗവാനും ശരിക്കും അതീന്ദ്രിയനാണ്. നമുക്കും അതീന്ദ്രിയാണ്. പക്ഷെ നമ്മളെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ബാഹ്യലോകത്ത്, ഈ ഭൗതിക ലോകത്ത് വന്നപ്പോ അതിനെ മാലിന്യം കൊണ്ട് അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ശക്തികളെ കൊണ്ട് അത് മറഞ്ഞിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ക്ലിയർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നേരിട്ട് ഭഗവാനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഭഗവാന് ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് അപ്പൊ ഇതാണ് ചിലർ ഈ പോയിന്റ് പിടിച്ചിട്ട് ഇതുപോലെ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പൊ അതിന് ഭൗതിക ഇന്ദ്രിയങ്ങൾ ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളെല്ലാം ആത്മീയ ഇന്ദ്രിയങ്ങളാണ്. അല്ലെങ്കിൽ അങ്ങനെ ഭഗവാനെ അത് കാണാൻ പറ്റും? അതാണ് ചോദിക്കുന്നത്. ഭഗവാനെ എല്ലാം കാണാൻ കഴിയുന്ന വെച്ചാൽ ഇന്ദ്രിയങ്ങളില്ലാണ്ട് ഭഗവാനെ കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ശ്ലോകത്തിൽ എത്തിയിട്ട് ഇന്ദ്രിയം, അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുമ്പോൾ അപ്പൊ ഇന്ദ്രിയങ്ങളില്ലാണ്ട് ഭഗവാനെ കാണാൻ പറ്റും. അപ്പൊ അതെന്ന് പറഞ്ഞത് നമ്മള് വ്യാഖ്യാനങ്ങളൊക്കെ ശ്രദ്ധിച്ച്, അതിന് വലിയ വലിയ ആചാര്യന്മാര് തരുന്ന വ്യാഖ്യാനങ്ങൾ നമ്മൾ വായിക്കണം എന്ന് പറയുന്നത്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ പോലെ ഉള്ളവര് ഇതൊക്കെ എഴുതി കഴിഞ്ഞാൽ അവര് അത് വ്യാഖ്യാനിച്ച് ലാസ്റ്റ് അത് ഗീത തന്നെ മാറ്റിക്കളയും അവര്. അപ്പൊ അതൊക്കെ നമ്മള് അതെന്ന് പറഞ്ഞ ഗീത നമ്മള് ഈ ബുക്ക് തന്നെ നമ്മൾ ഇപ്പൊ ഈ സിലബസിന് പഠിക്കുന്ന, അപ്പൊ ഈ സിലബസിലുള്ള ഈ ബുക്ക് തന്നെ പ്രഭാസ്വാമി വ്യാഖ്യാനം തന്ന ഈ ബുക്ക് തന്നെ. അത് എത്ര ആചാര്യന്മാര് ത്രൂരാണ് വരുന്നതെന്ന് അറിയാം. പ്രഭാസ്വാമി ഒറ്റ എനിക്കിത് പറയണതല്ല, അതും ആചാര്യ ടു ആചാര്യ. അപ്പൊ ഫസ്റ്റ് ആചാര്യം എന്നാണ് ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നിർത്താം. വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം. കേൾക്കണ ഓക്കെ, ശരി. അപ്പൊ നമുക്ക് നിർത്താം. നാളെ കാണാം. നമുക്ക് വാഞ്ചകൽപതരൂപച്ച കൃപാസന്ധ്യാപച്ച പതിനാം പാവനേപി വൈഷ്ണവേപി നമാനന്ദ കോടി വൈഷ്ണവർക്ക് ഭവാദിക്ക് ഗുരുദേവിക്ക് ഹരേഷ്. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രാവശ്യം 4 പ്രാവശ്യം ജപിക്കുക. 4 പ്രാവശ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാല് മാല
4 മാല ഹരേ കൃഷ്ണ ആ ഹരേ കൃഷ്ണ 4 മാല 4 പ്രാവശ്യം തന്നെ 4 മാല. ഓക്കെ ഹരേ കൃഷ്ണ. ശരി അപ്പൊ ശരി.